ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ രാമ രാമ ഹരേ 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 കൃഷ്ണ മാതാജിയെ കണ്ടില്ലല്ലോ. കൃഷ്ണ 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 ഭഗവതേ ഹരേ ഹരേ വാസുദേവായ. ഹരേ ഓം നമോ രാമ ഭഗവതേ ഹരേ രാമ വാസുദേവായ. രാമ രാമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലെ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരൂൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാ ശ്രീവിശാഖാന്വിതാംശ്ച. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ ശ്രീരാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് की जय. श्रील प्रभुपाद की जय. ഗുരു മഹാരാജ് की जय. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ എല്ലാവർക്കും പ്രണാമം. അപ്പോ നമ്മള് ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിൽ നിന്നുള്ള ഭഗവത്ഗീത പഠന ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 11ാമത്തെ അധ്യായം നോക്കിക്കോ. ഹരേ കൃഷ്ണ. 11ാമത്തെ അധ്യായമാണ് നമ്മൾ നോക്കണത്. ഇപ്പൊ ഭഗവാന്റെ കയ്യിലെ ഒരു ഉപകരണമാണെന്ന് ചിന്തിച്ചിട്ട് വേണം അല്ലെ ഭഗവാനെ കൈകൂപ്പുക. ഭഗവാൻ നമുക്ക് നൽകിയ ശക്തി, ഊർജം എല്ലാം ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് സേവനം ചെയ്യാൻ ഉപയോഗിക്കാം. അപ്പോൾ ആത്മീയതയിൽ നിന്ന് ലഭിക്കുന്ന സുഖം മറ്റൊന്നിലും ഉണ്ടാവില്ല എന്ന് നമുക്ക് അറിയാൻ അപ്പൊ സാധിക്കും. നമ്മളെ അറിയാം എന്നുള്ളതാണ് നമ്മളപ്പോ അതുവഴി ചെയ്യുന്നത്. അങ്ങനെ ഭഗവത് തത്വം അറിഞ്ഞാല് പിന്നെ എങ്ങനെയാണ് അല്ലെ ആ സർവജ്ഞനായിട്ടുള്ള ആ ഭഗവാനെ നമുക്ക് പ്രണമിക്കാതിരിക്കാൻ പറ്റുക? നമ്മൾ പറഞ്ഞത് വിശ്വരൂപം, ഭഗവാന്റെ വിശ്വരൂപം അർജുനന് കാണിച്ചു കൊടുത്തു. അർജുനനും സഞ്ജയനും കണ്ടു. പിന്നെ ഉപരിലോകങ്ങളിലുള്ള ദേവന്മാര്, സിദ്ധന്മാര്, ഗന്ധർവന്മാര്, സാധ്യന്മാര് അങ്ങനെയുള്ളവർക്കൊക്കെ അത് കാണാൻ സാധിച്ചു എന്ന് നമ്മൾ പറയും. ഇനി അധ്യായത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. ഭഗവാനെ എത്ര തന്നെ സ്തുതിച്ചിട്ടും മതിയാവാതെ പറയാണ്. 38 ഇതിൽ കൊടുത്തിട്ടില്ല കേട്ടോ. നമുക്ക് വായിക്കാം. 37 കഴിഞ്ഞാല് പിന്നെ ഇതിൽ സ്ലൈഡിൽ കാണുന്നത് 39 ഉണ്ട്, ടെക്സ്റ്റിലുണ്ട്. അപ്പൊ ബുക്കിൽ നിന്ന് വായിക്കാം. അപ്പൊ ഭഗവാനെ എത്ര സ്തുതിച്ചിട്ടും മതിയാവാതെ തുടരുകയാണ് അർജുനൻ. 38ാമത്തെ ശ്ലോകം. ത്വമാദിദേവ പുരുഷ പുരാണസ്ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാ തദം വിശ്വമനന്തരൂപ. പ്രപഞ്ച രഹസ്യങ്ങള് അറിയാൻ ഭഗവാനെ അറിഞ്ഞാൽ മതി. അപ്പോ എല്ലാ പ്രപഞ്ച രഹസ്യങ്ങളും അറിഞ്ഞു. ഇപ്പൊ പറയാണ് ഇവിടെ ആദിദേവനും പുരാണ പുരുഷനും പ്രപഞ്ച സൃഷ്ടിക്ക് ആധാരവും അങ്ങ് തന്നെയാണ്.
അറിയേണ്ടവനും അറിയുന്നവനും അങ്ങ് തന്നെയാകുന്നു. ത്രിഗുണാതീതമായ അഭയസ്ഥാനം അങ്ങാണ്. ഹേ അനന്തരൂപ, ഈ ദൃശ്യപ്രപഞ്ചമെങ്ങും അങ്ങ് നിറഞ്ഞു നിൽക്കുകയാണ്. പറയാണ്, ഇപ്പൊ അർജുനൻ പറയാ എല്ലാവരോടും, അറിയാമോ നിങ്ങൾക്ക് ഇവിടെ എല്ലാം ഭഗവാനാണ് എന്ന് വിളിച്ചു പറയാണ് അർജുനൻ. ആ ആശ്ചര്യം അല്ലെ, ആ വിസ്മയം കൊണ്ട് പറയാണ്. ഇപ്പൊ എപ്പോഴും നമുക്ക് സുഹൃത്തായിട്ട് ഭഗവാൻ ഒരാൾ മാത്രമാണ് ഉള്ളത് അല്ലെ. മരണത്തിന് ശേഷം ഇവിടെയുള്ള സുഹൃത്തുക്കളോ ബന്ധുക്കളോ ഒക്കെ നമ്മുടെ ഒപ്പം കാണുമോ? അല്ലെ. ജീവിതകാലം മുഴുവനും ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ഭഗവതൻ സേവനം ചെയ്യുന്ന ആളെ മരണശേഷം ഭഗവാൻ സ്മരിക്കാൻ തുടങ്ങും. അപ്പോഴോ പക്ഷേ നമ്മൾ ആരെയാ ജീവിതകാലം അത്രയും സ്മരിച്ചുകൊണ്ടിരിക്കണേ? നമ്മുടെ ബന്ധുക്കള് സുഹൃത്തുക്കള്, അവരാണ് എൻ്റെ എല്ലാം, അവരാണ് എനിക്ക് ആശ്രയം എന്നാ നമ്മുടെയൊക്കെ ധാരണ. പക്ഷെ അത് ശരിയല്ല എന്ന് നമ്മൾ അറിയണം. ഹരേ കൃഷ്ണ. അപ്പൊ അങ്ങെല്ലാമാണ് എന്ന് പറഞ്ഞു. ഇവിടെ വിസ്തരിച്ച് ഓരോന്നും പറയാണ് എന്തെല്ലാമാണ് ഭഗവാൻ എന്ന് പറയാണ്. 39. വായുര്യമോഗ്നിർവരുണ ശശാങ്ക പ്രജാപതിസ്ത്വം പ്രപിതാമഹശ്ച നമോ നമസ്തേസ്തു സഹസ്രകൃത്വാ പുനശ്ച ഭൂയോപി നമോ നമസ്തേ. വായുവും പരമനിയന്താവും യമനും അഗ്നിയും വരുണനും ചന്ദ്രനും പ്രജാപതിയും പ്രപിതാമഹനും അങ്ങു തന്നെ. ആരൊക്കെയാണ് ഭഗവാൻ? വായു ആണത്രേ പരമനിയന്താവ്, കൺട്രോളർ ഓഫ് എവ്രിബഡി. യമൻ, അഗ്നി, വരുണൻ, ചന്ദ്രൻ, പ്രജാപതി. ആരെ പ്രജാപതി? ബ്രഹ്മദേവൻ. പ്രപിതാമഹൻ അല്ലെ, മുത്തച്ഛന്റെ അച്ഛനാരാ? ഭഗവാനാത്രേ. 1000 തവണയും അതിലേറെയും പ്രണാമങ്ങൾ ഞാൻ അങ്ങേക്ക് അർപ്പിച്ചു കൊള്ളുന്നു. അപ്പൊ ഭഗവാന്റെ പരമോന്നതമായ സ്റ്റാറ്റസ് ഏത് നിലയിലും നോക്കിയിട്ട് എത്ര പ്രണാമങ്ങൾ, 1000 പ്രണാമങ്ങൾ ഞാൻ അർപ്പിച്ചാലും മതിയാവില്ല എന്ന് അർജുനന് തോന്നാണ്. വീണ്ടും വീണ്ടും നമസ്കരിച്ചിട്ട് അല്ലെ മതിയാവാതെ. എല്ലാറ്റിന്റെയും സൃഷ്ടാവാണ് ശ്രീകൃഷ്ണൻ. ഇപ്പൊ ഭഗവാന്റെ വിശ്വരൂപം കണ്ടിട്ട് എങ്ങനെ ഭഗവാനെ വന്ദിക്കണമെന്ന് അറിയാതെ വരികയാണ് അർജുനന്. പ്രപഞ്ച സർഗത്തിലെ ആദ്യ ജീവാത്മാവായ ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ എന്നതിനാൽ പ്രപിതാമഹൻ എന്നും സംബോധന ചെയ്യുന്നു. അപ്പൊ ഭഗവാനെ സ്തുതിക്കേണ്ടത് എങ്ങനെയാണ് എന്ന് വീണ്ടും വീണ്ടും ആലോചിച്ചിട്ട് പറയാണ്. നമ പുരസ്താദ പൃഷ്ഠതസ്തേ നമോസ്തുതേ സർവദയേവ സർവ അനന്തവീര്യാമിത വിക്രമസ്ത്വം സർവം സമാപ്നോഷി തതോസി സർവ. പറയാണ്, മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ. അതിരറ്റ ശക്തിമാനെ, അങ്ങ് നിസീമമായ ശക്തിയുടെ ഉടമയാണ്. സർവവ്യാപിയാകയാൽ അങ്ങ് എല്ലാമാണ്. പറയാണ്, അപ്പൊ അങ്ങ് നിസീമ ശക്തിയുടെ ഉടമ, സർവവ്യാപി, എങ്ങനെയൊക്കെയാണ്. അപ്പൊ ഈ സർവവ്യാപിയായിട്ടുള്ള ആ ഭഗവാനെ മുന്നിൽ നിന്നും മാത്രം നമസ്കരിച്ചാ പോരാ അല്ലെ, പോരാതെ വരും. അപ്പോ മുന്നിൽ നിന്നും പിന്നിൽ നിന്നും എല്ലാ ഭാഗത്തു നിന്നും അഷ്ടദിക്കുകളിൽ നിന്നും ഞാൻ അങ്ങയെ പ്രണമിക്കട്ടെ എന്ന് പറയാണ്. അങ്ങയല്ലാതെ ഒന്നും ഇല്ല എന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. അതുകൊണ്ട് ഞാനിതാ വീണ്ടും വീണ്ടും ആ തിരുമുമ്പില് നമസ്കരിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയാണ്. എത്ര നമസ്കരിച്ചിട്ടും അല്ലേ, അർജുനൻ വിനയാന്വിതനായിട്ട് തേരിൽ നിന്നൊക്കെ ഇറങ്ങി നമസ്കാരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരുന്നു. അർജുനൻ താൻ ഇത്രയും കാലം അറിവില്ലായ്മയില് പലതും പറഞ്ഞുപോയി, എന്റെ തെറ്റുകൾ പൊറുക്കണം. അതാണ് ഇവിടെ പറയുന്നത് 41, 42 ശ്ലോകങ്ങള്. സഖേതി മത്വാ പ്രസഭം യദുക്തം ഹേ കൃഷ്ണ ഹേ യാദവ ഹേ സഖേതി അജാനതാ മഹിമാനം തവേദം മയാ പ്രമാദാത് പ്രണയേന വാപി യച്ചാവഹാസാർത്ഥമസകൃതോസി വിഹാരശയ്യാസന ഭോജനേഷു ഏകോധവാപ്യച്യുത തൽസമക്ഷം തച്ചാമയേ ത്വാമഹമപ്രമേയം. അങ്ങയുടെ മഹത്വം എന്തെന്നറിയാതെ സുഹൃത്തെന്ന് മാത്രം കരുതി ഹേ കൃഷ്ണ, ഹേ യാദവ, ചങ്ങാതി എന്നെല്ലാം ഞാൻ അങ്ങയെ സ്നേഹത്തിലോ സംഭ്രാന്തിയിലോ വിളിച്ചു പോന്നു. നാം തനിച്ചായിരിക്കുമ്പോഴും മറ്റുള്ളവർക്കിടയിലിരിക്കുമ്പോഴും വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര മാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാനിതാ മാപ്പു ചോദിക്കുന്നു. ഓ, ഇപ്പോഴാണ് അർജുനന് മനസ്സിലായേ അന്ന് ചെയ്തതെല്ലാം അനാദരവായി പോയോ എന്നുള്ള സംശയം അല്ലെ. ആത്മസുഹൃത്തായിട്ടുള്ള കൃഷ്ണൻ
ഇപ്പൊ ആരാണ് എന്ന് ഇപ്പോഴാണ് പരിപൂർണമായിട്ട് ആ മഹത്വം മനസ്സിലാക്കിയത്, അല്ലെ? അപ്പൊ നമ്മള് എല്ലാവരും ഈ ലോകത്തിൽ ദുഃഖിക്കുന്നത് അജ്ഞത കൊണ്ടാ, അറിവില്ലായ്മ കൊണ്ടാണ്. അപ്പൊ അർജുനൻ ഭഗവാൻ ആരാണെന്ന് യഥാർത്ഥത്തിൽ മനസ്സിലാക്കിയപ്പോഴോ ദുഃഖം നീങ്ങി, അല്ലെ? ജ്ഞാനം കൊണ്ട് യാതനകളൊക്കെ ഒഴിയും എന്നാണ് നമ്മൾ ഇപ്പൊ മനസ്സിലാക്കേണ്ടത്, അല്ലെ? ഇപ്പൊ എന്താ പറയണേ, പണ്ട് ഞാൻ സുഹൃത്തെന്ന് മാത്രമാണ് അങ്ങയെ കരുതിയത് കൃഷ്ണ, എന്നിട്ട് ഞാന് യാദവ, ചെങ്ങാതി, സഖാവേ എന്നൊക്കെ വിളിച്ചു, അല്ലെ? സ്നേഹത്തിലോ ചിലപ്പോ സംഭ്രാന്തിയിലോ ഒക്കെ ആയിരിക്കാം. നമ്മൾ തനിച്ചുള്ള അവസരങ്ങളിൽ, നമ്മൾ രണ്ടുപേരും മാത്രമുള്ള അവസരങ്ങളിലും മറ്റുള്ളവർക്കിടയിൽ ഇരിക്കുമ്പോഴും ഒക്കെ വിനോദിക്കുകയോ ഇരിക്കുകയോ ഒരേ കിടക്കയിൽ കിടക്കുകയോ ആഹാരം കഴിക്കുകയോ ചെയ്യുന്ന അവസരങ്ങളിലും പലപ്പോഴും അങ്ങയെ വേണ്ടത്ര ബഹുമാനിക്കാതെ അപഹസിച്ചിട്ടുണ്ട്. ഞാൻ പരിഹാസ വാക്കുകളൊക്കെ അങ്ങയെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, തമാശ രൂപത്തിലോ അല്ലാതെയോ, പലരും കൂടെ ഇരിക്കുമ്പോഴോ ഒറ്റയ്ക്കോ ഒക്കെ. അച്യുത, അങ്ങനെ പറ്റിപ്പോയ പിഴകൾക്കെല്ലാം അങ്ങയോട് ഞാൻ ഇതാ മാപ്പു ചോദിക്കുന്നു. ഇനി ആ തെറ്റൊന്നും ആവർത്തിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട്, ചെയ്തു പോയ തെറ്റിനൊക്കെ എനിക്ക് മാപ്പ് തരൂ എന്ന് അർജുനൻ കൃഷ്ണനോട് ആവശ്യപ്പെടുകയാണ്. അപ്പൊ ജീവാത്മാവിന് കൃഷ്ണനോടുള്ള ബന്ധം സനാതനമാണ്, പണ്ടേ ഉള്ളതാണ്, അത് മറക്കാനാവാത്തതാണെന്നും അർജുനന്റെ പെരുമാറ്റത്തിൽ നിന്ന് വ്യക്തമാകുന്നു. വിശ്വരൂപത്തിന്റെ വിഭൂതി പൗഷകല കണ്ടിട്ടും കൃഷ്ണനോടുള്ള മൈത്രി ബന്ധം വിസ്മരിക്കാൻ കഴിയുന്നില്ല. അപ്പോ വിശ്വരൂപം ഇപ്പൊ കണ്ടു, അല്ലെ? ദർശനം കൊടുത്തു. അത് കണ്ടിട്ടും, അതിന്റെ ആ ഭീഭത്സമായിട്ടുള്ള രൂപം ഒക്കെ കണ്ടിട്ടും ആ കൃഷ്ണനോടുള്ള ആ മൈത്രി ബന്ധം വിസ്മരിക്കാൻ അർജുനനെ കൊണ്ടാവണില്ല. താൻ ഭഗവാനെ എങ്ങനെയാണ് മനസ്സിലാക്കിയത് എന്ന് ഒന്നുകൂടി പറയാണ് 43. പിതാസി ലോകസ്യ ചരാചരസ്യ തോമസ്യ പൂജ്യശ്ച ഗുരുർഗരീയാൻ നത്വത്സമോ സത്യഭ്യധികപുതോന്യോ ലോകത്രയേപ്യപ്രഭിത പ്രതിമ പ്രഭാവ. പറയാണ്, ചരാചരങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ പിതാവാണങ്ങ്. അങ്ങ് ആരാണ്? എല്ലാ ചരാചരങ്ങളും ഉൾക്കൊള്ളുന്ന ഈ പ്രപഞ്ച സർഗത്തിന്റെ, പ്രപഞ്ച സൃഷ്ടിയുടെ പിതാവ് അങ്ങാണ്. പറയാണ്, ആ പ്രപഞ്ചത്തിന്റെ ആരാധ്യ പ്രമുഖനായ പരമോന്നത ആധ്യാത്മിക ഗുരുവും അങ്ങ് തന്നെ. ജഗത് ഗുരു ആരാ? അങ്ങാണ്. അങ്ങേക്ക് സമനായോ സമനാവാൻ കഴിവുള്ളവരായോ മറ്റാരുമില്ല. അങ്ങനെയാകിൽ ഹേ അതുല്യ പ്രഭാവനെ, 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരാണുള്ളത്? പറയാണ്, ഭഗവാന്റെ ആ മഹത്വമേറിയ ഓരോ പ്രസ്താവനകൾ ഇവിടെ പറയാണ്. എന്നിട്ട് പറയാ, അങ്ങയുടെ തുല്യനാവാനോ അല്ലെങ്കിൽ അങ്ങയേക്കാൾ കേമനാവാനോ മറ്റേ ആരെങ്കിലും ഉണ്ടോ? ഈ 3 ലോകത്തിലും ആരുമില്ല. അതുല്യ പ്രഭാവമാണ് അങ്ങേക്ക്. 3 ലോകങ്ങളിലും അങ്ങയേക്കാൾ ശ്രേഷ്ഠനായിട്ട് ആരുമില്ലല്ലോ എന്ന് പറയാണ്. അപ്പോ കൃഷ്ണൻ അതുല്യനായതുകൊണ്ട് പ്രവർത്തികളും വിഭൂതികളും ഒക്കെ അത്യുത്കൃഷ്ടങ്ങളാണ്, അല്ലെ? ഇപ്പൊ കൃഷ്ണന് യജമാനനായിട്ട് ആരും ഇല്ല, നമ്മള് ദാസന്മാരായിട്ട് നമ്മൾ മാത്രമാണ് ഉള്ളത്, അല്ലെ? ഇപ്പൊ എന്നോട് ക്ഷമിക്കണം എന്ന് ഒരിക്കൽ കൂടി ഉപമയോടുകൂടി പറയാണ് 44. തസ്മാത് പ്രണമ്യ പ്രണിധായ കായം പ്രസാദയേ ത്വാമഹമീശമീഢ്യം പിതേവ പുത്രസ്യ സഖേവ സഖ്യു പ്രിയ പ്രിയായോർഹസി ദേവസോടും. സകല ജീവജാലങ്ങൾക്കും ആരാധ്യനായ ഭഗവാനെ, അങ്ങയെ ഞാൻ സാഷ്ടാംഗം പ്രണമിക്കുന്നു. പ്രസാദിക്കണമേ. മകന്റെ ധിക്കാരത്തെ അച്ഛൻ എന്ന പോലെ, സുഹൃത്ത് തന്റെ സുഹൃത്തിന്റെ അവിവേകത്തെ എന്ന പോലെ, ഭർത്താവ് ഭാര്യയുടെ പെരുമാറ്റത്തെ എന്ന പോലെ ഞാൻ അങ്ങയോട് ചെയ്തിരിക്കാവുന്ന പിഴകൾ അങ്ങ് ക്ഷമിക്കണമേ. പറയാണ്, ഉപമകളോടുകൂടി പറയാണ്, അല്ലെ? അപ്പൊ ഈശ്വരനെ മനസ്സിലാക്കിയവര് പിന്നെ സത്യത്തെ മുറുകെ പിടിക്കും. ആരെന്ത് പ്രവൃത്തി ചെയ്താലും അവരോടൊക്കെ ക്ഷമയുണ്ടാവും, അല്ലെ? ഒരു ഭക്തന്റെ ഗുണങ്ങളാ. പറയാണ്, സകല ജീവജാലങ്ങൾക്കും ആരാധ്യനാണ് ഭഗവാൻ. അങ്ങയെ സാഷ്ടാംഗം ഇതാ ഞാൻ പ്രണമിക്കുന്നു, അല്ലെ? പുരുഷന്മാര് സാഷ്ടാംഗ പ്രണാമം ചെയ്യണം, സ്ത്രീകൾ പഞ്ചാംഗ പ്രണാമം ചെയ്താൽ മതി. ഇതൊന്നും കഴിയാത്ത മുട്ടുവേദനയാ പുറം വേദനയൊക്കെ ഉള്ളവര് എന്താ ചെയ്യാ? കൈകൾ മേലോട്ട് ഇങ്ങനെ ഉയർത്തിയിട്ട് എന്തു പറയണം? ഭഗവാനെ, അങ്ങേക്ക് ആയിക്കൊണ്ട് ഞാനിതാ പ്രണാമങ്ങൾ അർപ്പിക്കുന്നു എന്ന് പറയാം. അതും നമസ്കാര തുല്യം തന്നെയാ. ഇപ്പൊ എല്ലാവർക്കും കാലിന്റെ മുട്ടോണ്ട് നിലത്ത് ഇങ്ങനെ മുട്ടുകുത്തി നമസ്കരിക്കാനൊന്നും കഴിഞ്ഞൊന്നും വരില്ല. പക്ഷെ അത് ശരണാഗതി നമസ്കാരമാണ്.
കൈകള് മേലോട്ട് ഉയർത്തിക്കൊണ്ട്. ഹരേ കൃഷ്ണ. അപ്പൊ ഭഗവാന് നമസ്കാരം വലിയ ഇഷ്ടാ. നമ്മള് ദിവസം ഒരു പറ്റുമെങ്കിൽ കേട്ടോ, പറ്റാത്തവർക്ക് വേണ്ട, പറ്റുമെങ്കിൽ ഒരു 12 തവണ ഭഗവാന് ഡെയിലി നമസ്കരിച്ചു നോക്കൂ, വലിയ ഇഷ്ടാ. ഹരേ കൃഷ്ണ. അപ്പൊ ഒരു സദ്ഗുരു തന്റെ ശിഷ്യന്റെ തെറ്റു പൊറുക്കും. വത്സല പിതാവ് മക്കളുടെ ആജ്ഞ കൊണ്ടുള്ള തെറ്റൊക്കെ എന്താ പറയാ, അനുസരണക്കേട് കൊണ്ട് വരുന്ന തെറ്റുകളൊക്കെ പൊറുക്കും. പിന്നെ അപ്പോ പിന്നെ ആരാ, ഭാര്യയുടെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് ഭർത്താവ് പൊറുക്കും. അതൊക്കെ അന്നത്തെ കാലത്താട്ടോ, ഇന്നിപ്പോ അങ്ങനെ പൊറുക്കലൊന്നുമില്ല. അങ്ങനെ അത് ഭർത്താവ് പൊറുക്കണൊക്കെ പോലെ പറയാണ്, ഞാനിതാ എന്റെ തെറ്റുകൾ എനിക്ക് അറിവില്ലാതെ ഞാൻ അങ്ങനെ പറഞ്ഞു, സഖാവേ കൃഷ്ണ, യാദവ എന്നൊക്കെ ഞാൻ പരിഹസിക്കണ പോലെയൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതൊക്കെ എന്റെ അറിവില്ലായ്മ കൊണ്ടാണ്. അതൊക്കെ അങ്ങ് ആ ഗുരു ശിഷ്യന്റെ തെറ്റ് പൊറുക്കുന്ന പോലെ എന്റെ തെറ്റുകൾ അങ്ങ് പൊറുക്കണം. എന്റെ ശരീരം അങ്ങയുടെ പാദത്തിൽ വീഴ്ത്തിക്കൊണ്ട് പ്രണമിക്കുന്നു, അങ്ങ് എന്നോട് ക്ഷമിക്കുക എന്നാണ് പറയണത്. അപ്പോ പ്രണിധായ കായം തസ്മാത് പ്രണമ്യ പ്രണിധായ കായം എന്നാ പറയണേ. കായം ശരീരം, ആ ശരീരം, എന്റെ ശരീരം ഉണ്ടല്ലോ, അങ്ങയുടെ പാദങ്ങളിൽ വീഴ്ത്തിക്കൊണ്ട് ഞാനിതാ അങ്ങയെ പ്രണമിക്കുന്നു എന്ന് പറയാണ്. എന്റെ തെറ്റുകള് പൊറുക്കണം എന്ന് പറയാണ്. എത്രയും വേഗം മനസ്സിൽ അടക്കിപ്പിടിച്ച ആഗ്രഹം വെളിപ്പെടുത്താണ് 45-ാമത്തെ ശ്ലോകം. അങ്ങയുടെ കാലസ്വരൂപത്തെ അധിക സമയം കണ്ടിരിക്കാൻ കഴിയുന്നില്ല എന്ന് അർജുനൻ പറയാണ്. അദൃഷ്ടപൂർവം ഹൃഷിതോസ്മി ദൃഷ്ട ഭയേന ച പ്രവ്യഥിതം മനോമേ തദേവ മേ ദർശയ ദേവരൂപം പ്രസീദ ദേവേശ ജഗന്നിവാസ. പറയാണ്, മുമ്പ് കാണാത്ത ഈ വിശ്വരൂപം കണ്ടിട്ട് ഞാൻ സന്തുഷ്ടനായിരിക്കുന്നു. അല്ലേ, ഒന്ന് കാണാൻ ആഗ്രഹിച്ചു അല്ലേ. ഭഗവാൻ പറഞ്ഞു, ഞാൻ ഈ പ്രപഞ്ചത്തിലെല്ലാം നിറഞ്ഞു നിൽക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അതൊന്ന് കാണണം അല്ലേ, നേരിൽ കാണാൻ ആഗ്രഹം. അത് കണ്ടപ്പോഴോ സന്തുഷ്ടനായിട്ടുണ്ട്. അതേ സമയത്ത് തന്നെ എന്റെ മനസ്സ് ഭയാകുലമാണ്. എന്താ കാരണം? അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കാൻ കനിവുണ്ടാകണമേ. അപ്പോ മനസ്സ് ഭയാകുലാണ്. ഈ മാറി മാറി വരുന്ന രൂപം, ഭഗവാന്റെ ഈ വിശ്വവ്യാപ്തമായ രൂപം, കാലസ്വരൂപനായിട്ട് അങ്ങ്, പിന്നെയോ ഈ ഭൂമിയെ, ഈ പ്രപഞ്ചത്തെയൊക്കെ നക്കി തുടയ്ക്കുന്ന രീതിയില് ആ അഗ്നികൾ ആളുന്ന വായുമായിട്ട് നിൽക്കുന്ന രൂപങ്ങള് മാത്രല്ല, എല്ലാ സേനാ നായകന്മാരും അല്ലെ, മഹാത്മാക്കളായിട്ടുള്ള ദ്രോണര്, ഭീഷ്മര്, കർണൻ പോലുള്ളവര് പോലും അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കൊടുങ്കാറ്റിൽ ഇങ്ങനെ വന്ന് പതിക്കണ പോലെ വന്ന് പതിക്കണു. എന്നിട്ട് അവരുടെ പലരുടെയും ശിരസ്സുകൾ ഇങ്ങനെ ആ ദംഷ്ട്രകൾക്കിടയിൽ ചതഞ്ഞരയണു. അങ്ങനെയൊക്കെയുള്ള ഒരു രൂപം അല്ലെ, അത് ഭയാകുലമാണ്. അതുകൊണ്ട് പ്രപഞ്ചത്തിന് ആശ്രയമായ ദേവദേവ, വീണ്ടും മുമ്പുണ്ടായിരുന്ന രൂപം തന്നെ സ്വീകരിക്കാൻ കനിവുണ്ടാവണമേ എന്ന് പറയാണ്. അധിക നേരം കണ്ടു നിൽക്കാനുള്ള ശക്തിയില്ല അർജുനന്. അതുകൊണ്ട് പറയാണ്, മതിയാക്കിക്കോളൂ ഈ രൂപദർശനം. ഓരോ ഗ്രഹത്തിലും നാരായണാകൃതി 4 ബാഹുക്കളോട് കൂടിയത് അത്രേ. ഇപ്പൊ ഓരോ ഗ്രഹത്തിലെന്ന് പറഞ്ഞാൽ വൈകുണ്ഠ ലോകങ്ങളിലൊക്കെ ചതുർഭുജനായിട്ടുള്ള വിഷ്ണു ആണ്. പക്ഷെ ഓരോ കരങ്ങളിലുള്ള ശംഖുചക്ര ഗദാ പത്മങ്ങൾക്ക് സ്ഥാന വ്യത്യാസങ്ങൾ കാണപ്പെടും. അപ്പോ ഒരു വൈകുണ്ഠത്തിലെ വിഷ്ണുവിന്റെ കയ്യിലുള്ള താമരപ്പൂവ് ഇടത്തെ താഴെയുള്ള കയ്യിലാണെന്നുണ്ടെങ്കിൽ, വേറൊരു വൈകുണ്ഠത്തിലെ വിഷ്ണുവിടെ കയ്യിലെ ഇടത്തെ മുകളിലെ കയ്യിലായിരിക്കും. അങ്ങനെ ഈ ശംഖുചക്ര ഗദാ പത്മങ്ങൾക്ക് സ്ഥാന വ്യത്യാസങ്ങൾ കാണും ഓരോ വൈകുണ്ഠത്തിൽ. അതാണ് വ്യത്യാസം വിഷ്ണുവിന്. ഇവയെ ഓരോന്നിനെയും വഹിക്കുന്നത് ഏതേത് കൈ എന്നതിനനുസരിച്ച് അതാത് നാരായണ കൃതിക്ക് വെവ്വേറെ നാമധേയം നൽകി വരുന്നു. ഈ എല്ലാ രൂപങ്ങളും കൃഷ്ണൻ തന്നെയാണ്. അതുകൊണ്ട് ഭഗവാന്റെ ചതുർഭുജ നാരായണ രൂപം കാണണമെന്ന് അർജുനൻ ആഗ്രഹിക്കുന്നു. ആദ്യ അർജുനൻ ചതുർഭുജ രൂപം കാണിക്കാൻ ആവശ്യപ്പെടുകയാണ്. അപ്പൊ തദേവ രൂപം എന്നതുകൊണ്ട് താൻ എന്താണ് ഉദ്ദേശിച്ചത് എന്നിവിടെ പറയാണ് 46-ാമത്തെ ശ്ലോകം. കിരീടിനം ഗദിനം ചക്രഹസ്തം ഇച്ഛാമി ത്വാം ദ്രഷ്ടുമഹം തഥൈവ
തേനൈവ രൂപേണ ചതുർഭുജേന സഹസ്രബാഹോ ഭവ വിശ്വമൂർത്തേ. പറയാണ്, ഹേ സഹസ്രബാഹുവായ വിശ്വരൂപ, 4 കൈകളും ശിരസിൽ കിരീടവും കൈകളിൽ ശംഖുചക്ര ഗദാ പത്മങ്ങളുമുള്ള അങ്ങയുടെ ആ രൂപം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭഗവാൻ അത് കാണിച്ചു തരേണമേ. പറയാണ്, വിശ്വരൂപനായിട്ടുള്ള ആ സഹസ്രബാഹുവായിട്ടുള്ള അങ്ങുണ്ടല്ലോ, അത് മാറ്റിക്കോളൂ. ഈ രൂപം ഒന്ന് മാറ്റിയിട്ട് ഇനി 4 കൈകളും ശിരസിലെ കിരീടവും കൈകളിലെ ശംഖു ചക്ര ഗദാ പത്മങ്ങളുമായിട്ടുള്ള അങ്ങയുടെ ആ രൂപം ഒന്ന് കാണിച്ചു തരൂ എന്ന് പറയാണ് അർജുനൻ. അപ്പൊ മുമ്പ് കണ്ടതുപോലെയുള്ള ഭഗവാനായിട്ട് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോൾ സഹസ്രബാഹുക്കളോടെയാണ് നിൽക്കുന്നത്. അത് ഭീതിതമായിട്ടുള്ള ഒരു അവസ്ഥയിലേക്ക് എന്നെ കൊണ്ടെത്തിച്ചു. അതിനാല് പഴയ രൂപം തന്നെ സ്വീകരിക്കണം എന്ന് പറയാണ്. ഇപ്പൊ ചതുർഭുജ വിഷ്ണു രൂപം കാണാൻ ആഗ്രഹമുണ്ട്. ആ രൂപത്തിൽ എന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടൂ എന്ന് പറയാണ്. ഭഗവാനിൽ ഏകാഗ്രപ്പെടുന്ന മനസ്സുള്ളവർക്കേ ഭഗവാന്റെ ദർശനം ലഭിക്കുള്ളൂ. അപ്പൊ 4ാമത്തെ വിഭാഗത്തിലേക്ക് പോകുമ്പോ 47ഉം 48ഉം കൃഷ്ണൻ തന്റെ വിശ്വരൂപം പിൻവലിക്കുന്നു. 49ഉം 50ഉം കൃഷ്ണൻ അർജുനനെ തന്റെ 4 കൈകളുള്ള രൂപം കാണിക്കുന്നു. 50, 51 ഒടുവിൽ അവന്റെ 2 കൈകളുള്ള രൂപം കാണിച്ചു. 52 മുതൽ 55 വരെ ശുദ്ധവും അവിഭാജ്യവുമായ ഭക്തി സേവനത്തിലൂടെ മാത്രമേ കൃഷ്ണന്റെ 2 കൈകളുള്ള രൂപം നേരിട്ട് കാണാൻ കഴിയൂ എന്ന് പറയാണ്. അപ്പൊ 47ാമത്തെ ശ്ലോകം. അപ്പൊ ഈ വിശ്വരൂപത്തെ കൂടുതൽ സമയം കാണിക്കാൻ ഭഗവാനും ഉദ്ദേശിച്ചിട്ടില്ല. പറയാണ്, സന്തുഷ്ടനായിട്ടുള്ള ഭഗവാൻ പറയാണ്, ശ്രീ ഭഗവാനുവാച മയാ പ്രസന്നേന തവാർജുനേദം രൂപം പരം ദർശിതമാത്മയോഗാത് തേജോമയം വിശ്വമനന്തമാദ്യം യന്മേ ത്വദന്യേന ന ദൃഷ്ടപൂർവം. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ അർജുന, നിന്നിൽ സന്തുഷ്ടനായ ഞാൻ അന്തരംഗ ശക്തിയാൽ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായ എന്റെ ഈ വിശ്വരൂപം കാട്ടിത്തന്നു. ആദിമവും അവസാനമില്ലാത്തതും തേജോമയവുമായ ഇത് നീ ഒഴികെ ആരും മുമ്പ് കണ്ടിട്ടില്ല. പറയാണ്, അർജുന, നിന്നിൽ ഞാൻ സന്തുഷ്ടനാണ്. ഭഗവാൻ പറയാ, ഞാൻ എന്റെ അന്തരംഗ ശക്തിയാൽ തന്നെയാണ് ഈ ഭൗതിക പ്രപഞ്ചത്തിൽ അന്തർഹിതമായിട്ട് ഈ വിശ്വരൂപം ഞാൻ കാട്ടിത്തന്നത്. ആദിമമാണ്, അവസാനമില്ലാത്തതാണ്, തേജോമയവുമാണ് ഇതോ നീയല്ലാതെ മറ്റാരും മുമ്പ് കണ്ടിട്ടുമില്ല എന്ന് പറയാണ്. അർജുനന് മുമ്പ് വിശ്വരൂപം ആരും കണ്ടിട്ടില്ല. പക്ഷെ അർജുനന് പ്രത്യക്ഷമായ സ്വർലോകങ്ങളിലും ബഹിരാകാശങ്ങളിലും വാഴുന്ന ഭക്തന്മാർക്കും കാണാനിട വന്നു. അർജുനൻ കാരണം അവർക്കതിന് സന്ദർഭം ലഭിച്ചു എന്നാണ്. നിർഭാഗ്യവശാൽ ദുര്യോധനന് കൃഷ്ണന്റെ ശാന്തി സേവനം കൈക്കൊള്ളാതെ ഇരുന്നപ്പോഴാണ് അവിടെ ഏതാണ്ട് ഇതുപോലുള്ള വിശ്വരൂപം കാണിച്ചത്. എന്നാൽ അതും അർജുനൻ യുദ്ധരംഗത്തിൽ കണ്ട രൂപവും വ്യത്യസ്തങ്ങളാണ്. ഇത് മുമ്പ് ആരും കണ്ടതല്ലെന്ന് കൃഷ്ണൻ സ്വയം സമ്മതിക്കുന്നുണ്ട്. പറയാണ്, ഈ ആത്മശക്തിയെ അവലംബിച്ച് നിനക്ക് ഞാൻ ആ രൂപം കാണിച്ചു. ജ്ഞാനം വിജ്ഞാനമായി മാറണം, അനുഭവിച്ചറിയണം, അനുഭവത്തിൽ വരണം, അല്ലേ? അറിവ് അനുഭവവേദ്യമാകാനാണ് കാണിച്ചു തന്നത്. ഭഗവാൻ പറഞ്ഞ ഈ കർമ്മയോഗത്തെ കർമ്മത്തിനെയൊക്കെ യോഗമാക്കിയിട്ട് അല്ലെ? അത് ചെയ്യാനും കൂടെ ഉള്ള ഒരു പ്രചോദനമാണ് ഈ യൂണിവേഴ്സൽ ഫോം. ഹരേ കൃഷ്ണ. ഭഗവാനില് ഏകാഗ്ര മനസ്സുള്ളവർക്ക് മാത്രമേ ഭഗവാനെ കാണാൻ സാധിക്കൂ എന്ന് പറയാണ്. മറ്റൊന്നിനാലും ഭഗവാനെ കാണാൻ കഴിയില്ല. അതാണ് 48ാമത്തെ ശ്ലോകം പറയുന്നത്. ന വേദയജ്ഞേർനദാനൈർ ന ച ക്രിയാഭിർ ന തപോഭിരുഗ്രൈ ഏവം രൂപ ശക്യാഹം നൃലോക ദ്രഷ്ടും ത്വദന്യേന കുരു പ്രവീര. പറയാണ്, ഹേ കുരുശ്രേഷ്ഠ, എന്റെ ഈ വിശ്വരൂപം നീ അല്ലാതെ മറ്റാരും ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോ ഭഗവാൻ കാണിച്ചു കൊടുത്തത് അർജുനനാണ്, അല്ലെ? അർജുനനല്ലാതെ മറ്റാരും ഇത് മുമ്പ് കണ്ടിട്ടില്ല എന്നാ പറയണത്. വേദാധ്യയനം, യജ്ഞാനുഷ്ഠാനം, ദാനം, തപസ് എന്നിവ കൊണ്ടോ പുണ്യകർമ്മങ്ങൾ കൊണ്ടോ ഭൗതിക ലോകത്തിൽ ആർക്കും ഭഗവാന്റെ ഈ രൂപം കാണാനൊട്ട് സാധിക്കുകയുമില്ല എന്ന് പറയാണ്. അപ്പോ ഏതൊക്കെ ചെയ്താലും ഒന്നും കാണില്ല. പിന്നെ എങ്ങനെ കാണുള്ളൂ? പരിശുദ്ധ ഭക്തനാവണം.
അല്ലെ? ഭഗവാൻ ഇഷ്ടപ്പെട്ട ഭക്തനാവണം. അപ്പോൾ മാത്രമാണ് ഭഗവാൻ പറഞ്ഞ ഭക്തൻ അല്ലെങ്കിൽ ശിഷ്യൻ പറഞ്ഞതൊക്കെ അതേപടി അനുസരിച്ച് കാണിച്ചു കൊടുക്കുള്ളൂ. ഇപ്പൊ ഒരിക്കല് രാവണ വധം കഴിഞ്ഞു. രാമായണത്തിലെ കഥ നോക്കുകയാണെങ്കിൽ രാവണ വധം കഴിഞ്ഞ അന്ന് രാത്രി കുട്ടീറിന് മുമ്പില് ശ്രീരാമചന്ദ്ര പ്രഭു ഒരു സ്ത്രീയുടെ നിഴൽ ഇങ്ങനെ കാണുകയാണ്. അപ്പോഴ് എഴുന്നേറ്റിട്ട് ചോദിച്ചു, ഇതാരാണ് എന്ന് ചോദിക്കാം. അപ്പൊ പറഞ്ഞു, ഞാൻ രാവണ പത്നി മണ്ഡോദരിയാണ് എന്ന് പറഞ്ഞപ്പോ ശ്രീരാമചന്ദ്ര പ്രഭു ചോദിക്കുകയാണ്, അമ്മേ എന്താ വന്നത്, എന്തെങ്കിലും പ്രയാസമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. പറഞ്ഞു, ധീരശൂര പരാക്രമിയായിട്ടുള്ള എന്റെ പതി ഉണ്ടല്ലോ രാവണൻ, അദ്ദേഹം ആരുടെ മുമ്പിലാണ് തോൽക്കേണ്ടി വന്നത്? ആ ശ്രീരാമനെ എനിക്കൊന്ന് കാണണം. അപ്പോ ശ്രീരാമൻ ചോദിച്ചു, ആ അമ്മേ, അദ്ദേഹത്തിൽ ഇല്ലാത്ത എന്താണ് എന്നിൽ അങ്ങ് കാണുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പൊ മണ്ഡോദരി പറഞ്ഞു, എന്റെ പതി അന്യന്റെ പത്നിയെ അപഹരിച്ചു, എന്നാൽ അങ്ങോ ഒരു സ്ത്രീയുടെ നിഴൽ കണ്ടപ്പോഴേ അമ്മേ എന്ന് പറഞ്ഞ് എഴുന്നേറ്റു. അങ്ങ് ധീരനാണ്, വീരനാണ്, വീര ഹനുമാൻ സ്വാമിയുടെ ഹനുമാന്റെ സ്വാമിയാണ് എന്ന് പറയാണ്. ഇപ്പൊ രാമൻ അവധത്തില് അയോധ്യയില് ജനിച്ചപ്പോഴ് 1 മാസത്തോളം സൂര്യൻ അനങ്ങിയില്ലാത്രേ. നിന്നയിടത്ത് തന്നെ നിന്നു എന്നാ പറയണേ. കാരണം എന്താ? എനിക്ക് രാമനെ കാണാതെ വയ്യ ഒരു നിമിഷം പോലും ഇരിക്കാൻ എന്ന് പറഞ്ഞു. അപ്പോഴ് ചന്ദ്രന് വിഷമായി കേട്ടോ. അപ്പൊ എനിക്ക് രാമനെ കാണാനാവുന്നില്ല എന്ന് ചന്ദ്രൻ പറഞ്ഞു. അപ്പൊ ശ്രീരാമചന്ദ്രപ്രഭു പറഞ്ഞു, വിഷമിക്കേണ്ട, എന്റെ പേരിനൊപ്പം നീ ഉണ്ടാവും, ശ്രീരാമചന്ദ്രൻ എന്ന്. അല്ലേ? അപ്പൊ അത്ര കരുണയാണ് എല്ലാവരോടും. ഓ, ഭഗവാനില് ഏകാഗ്ര മനസ്സുള്ളവർക്ക് മാത്രമാണ് ഭഗവാനെ കാണാൻ സാധിക്കുള്ളൂ. കൃഷ്ണനെ അവഗണിക്കുകയും അതേസമയം ദിവ്യ ദർശനം ലഭിക്കുകയും ചെയ്യുക അസാധ്യം തന്നെ. ദൈവികത കൈവരിക്കാതെ ദിവ്യ ദർശനം സാധ്യമല്ല. നേരെ മറിച്ച് ദിവ്യ ദർശനമുള്ളവർക്ക് അർജുനൻ കണ്ടതുപോലെ വിശ്വരൂപം കാണാൻ കഴിയും. അപ്പോ എന്താ വേണ്ടത്? ഈ ദൈവികത ഉണ്ടാവണം, അല്ലെ? അപ്പോഴാണ് ദിവ്യ ദർശനമൊക്കെ നമുക്ക് ഉണ്ടാവുള്ളൂ. അതല്ലാതെ ദിവ്യ ദർശനം ഉള്ളവർക്ക് ഈ വിശ്വരൂപം കാണാൻ കഴിയും, അങ്ങനെയല്ല. ഇപ്പൊ ചിത്തശുദ്ധി വന്നിട്ട് ശരണാഗതി അടഞ്ഞ ആൾക്ക് മാത്രമാണ് ഈ ദിവ്യ ദർശനം സാധ്യമാകുന്നത് എന്ന് പറയാണ്. എനിക്ക് ഭഗവാനെ മാത്രം മതി എന്നുള്ള ആ ഉറപ്പുണ്ടാവണം. അപ്പോഴാണ് അർജുനനെ പോലെയുള്ള ഒരു ഭക്തന് മാത്രമാണ് ഈ ദൃശ്യം കാണാനാവൂ. യജ്ഞങ്ങൾ, പൂജകൾ, ദാനം ഇവ കൊണ്ട് ഇനിയുള്ള ജന്മങ്ങളിലേക്കുള്ള പുണ്യമൊക്കെ നേടാം. തപസ്സുകൊണ്ട് മഹാവിഷ്ണു പ്രത്യക്ഷപ്പെടാറില്ല. അസുര തപസ് നമുക്കറിയാം, അല്ലെ? ചിത്തശുദ്ധിക്ക് തന്നെയാണ് എല്ലാതും. അസുര തപസ് അങ്ങനെയല്ല. അസുരന്മാര് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ വേണ്ടിയാ തപസ് ചെയ്യണത്. ഇപ്പോ ഭഗവാനെ നേരിൽ കാണാൻ ഇതുകൊണ്ടൊന്നും ആവില്ല. എനിക്ക് ഭഗവാനെ മാത്രം മതി എന്നുള്ള ആ ഒരു ഉറപ്പുണ്ടാവണം. അങ്ങനെയുള്ള ഭക്തന് മാത്രമേ ഭഗവാനെ ലഭിക്കുള്ളൂ. ഈ ജന്മത്തില് ഭഗവത് പ്രാപ്തി വേണമെങ്കില് ചിത്തശുദ്ധിയോടെ ശരണാഗതി നേടണം. 49 അർജുനൻ ആവശ്യപ്പെട്ടതുപോലെ തന്റെ പഴയ രൂപത്തിലേക്ക് മാറുകയാണ്. മാ തേ വ്യഥാമാച വിമൂഢഭാവോ ദൃഷ്ട്വാ രൂപം ഘോരമീദൃംഗമേദം വ്യഭേദ്യഭിപ്രീതമനാ പ്രശസ്ത്വാ തദേവ മേദേ രൂപമിതം പ്രപശ്യ. പറയാണ്, ഈ വിഷമിക്കണ്ട, എന്റെ ഈ രൂപം ഭയാനകമാണ്, ഭയജനകം തന്നെയാണ്. കർത്തവ്യ വിമൂഢനാകുമൊന്നും വേണ്ട. ഇത് കണ്ടിട്ട് മനസ്സ് തെളിഞ്ഞ് നിന്റെ സാരഥിയായിട്ട് എന്നെ കണ്ടുകൊള്ളൂ എന്ന് പറയാണ്. അപ്പൊ എന്റെ ഈ ബീഭത്സ രൂപം കണ്ടിട്ട് നീ അസ്വസ്ഥനാവുകയും സംഭ്രാന്തനാവുകയും ചെയ്തു. അത് ഇതോടെ തീരട്ടെ. എന്റെ ഭക്തനായ നീ ഇനി സ്വസ്ഥത കൈവരിക്കൂ. ശാന്ത മനസ്കനായി നിനക്കിപ്പോൾ നീ ആഗ്രഹിക്കുന്ന രൂപം കാണാം പറയാണ്. ഇനി വ്യസനിക്കണ്ട, ഈ സംഭ്രാന്തനാവും ഒന്നും വേണ്ട. ഞാന് പഴയ രൂപത്തിലേക്ക്, നീ ആഗ്രഹിക്കുന്ന രൂപത്തിലേക്ക് വരാം. എല്ലാം ഭഗവാന്റെ ഭൗതിക ഊർജത്തിലുള്ളതാണ്, അല്ലെ? ദിവ്യ ദൃഷ്ടി നൽകി. എന്നാൽ ഭഗവാനെ കാണുന്നതിനോ ഭൗതിക ദൃഷ്ടി കൊണ്ടൊട്ട് കഴിയൂല, അല്ലെ? ഈ കണ്ണ് എത്ര കൊല്ലായി നമ്മൾ ഈ കണ്ണും കൊണ്ട് നടക്കണു, ഇതേവരെ ഭഗവാനെ കണ്ടിട്ടുമില്ല, അല്ലെ? അപ്പോ ഒരു ഭക്തന് വിശ്വരൂപ ദർശനത്തിൽ താല്പര്യമില്ല.
അതൊരാളിൽ പ്രേമഭാവനകൾ കൈമാറാൻ സഹായകമല്ല. ഭക്തന് വേണ്ടത് തന്റെ ആരാധനാ ഭരിതങ്ങളായ വികാരങ്ങളെ ഭഗവാനെ നിവേദിക്കലോ പ്രേമപൂർവം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാൻ സാധിക്കാത്തവണ്ണം ദ്വിഭുജമായ ശ്രീകൃഷ്ണ രൂപം ദർശിക്കലോ ആണ്. ഇപ്പോ രണ്ട് ഭുജങ്ങളുള്ള രൂപം ദർശിക്കുക, അതാ ഭക്തന്മാർക്ക് ഏറ്റവും ഇഷ്ടം. സൗമ്യ വപു എന്നാ പറയാ. അപ്പോ ഭഗവാൻ തന്റെ കൃഷ്ണരൂപത്തെ കൈക്കൊണ്ടുവെന്ന് സഞ്ജയൻ പറയാണ്. 50-ാമത്തെ ശ്ലോകം. സഞ്ജയ ഉവാച ഇത്യർജുനം വാസുദേവസ്തഥോക്ത്വാ സ്വകം രൂപം ദർശയാമാസ ഭൂയ ആശ്വാസയാമാസ ച ഭീതമേനം ഭൂത്വാ പുനഃ സൗമ്യ വപുർ മഹാത്മാ. പറയാണ്, സഞ്ജയൻ ധൃതരാഷ്ട്രരോട് പറയാണ്, ഇങ്ങനെ അർജുനനോട് പറഞ്ഞിട്ട് പരമദിവ്യോത്തമ പുരുഷനായ കൃഷ്ണൻ തന്റെ യഥാർത്ഥമായ ചതുർഭുജ രൂപം കാണിച്ചു. പിന്നീട് ദ്വിഭുജനായിരിക്കുന്ന സർവജ്ഞ അർജുനന് ധൈര്യം വരുത്തുവാൻ ഇരു കൈകളോടുകൂടിയ തന്റെ സാധാരണ രൂപം കൈക്കൊള്ളുകയും ചെയ്തു. അല്ലേ? അപ്പോ എന്താ പറയണേ, ഈ സഞ്ജയൻ പറഞ്ഞു കൊടുക്കുകയാണല്ലോ ധൃതരാഷ്ട്രർക്ക്. പറയാണ്, ഭഗവാൻ എന്താ ചെയ്തത്? ഈ വിശ്വരൂപത്തിൽ നിന്ന് ആദ്യം ചതുർഭുജ രൂപത്തിലേക്ക് മാറി. അതിനുശേഷം ഇരു കൈകളോട് കൂടിയ തന്റെ സാധാരണയായിട്ടുള്ള രൂപത്തിലേക്കും മാറി. ഇതുവരെ വിശ്വശരീരമായിട്ട് നിന്ന ഭഗവാൻ തന്റെ ആ കൃഷ്ണ ശരീരം എടുത്ത് ധരിച്ചു അർജുനനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട്. അല്ലെ? ശാന്ത ശരീരത്തില് പറയാണ് പിന്നെ, എടോ അർജുന എന്ന ഭാവത്തില് ഇതാ മുമ്പിൽ നിൽക്കണു. അപ്പൊ എല്ലാം ഭഗവാന്റെ ഒരു ലീല അല്ലേ? ഹരേ കൃഷ്ണ. വിശ്വവപുവിൽ നിന്ന് സൗമ്യ വപു സ്വീകരിച്ചു ഇരുഭുജം. അല്ലെ? ത്രിഭംഗ ശ്യാമസുന്ദര രൂപത്തിലേക്ക് വരികയാണ്. അപ്പൊ ഭഗവാന്റേത് വിശ്വമനസ്സാണ് എന്ന് പറഞ്ഞു. ഇത്ര വലിയ വിശ്വരൂപത്തിൽ നിന്ന് അയാള് ഇപ്പോൾ തേരാളിയായിട്ട് വന്നിരിക്കുകയാണ്. അതാണ് അർജുനന്റെ പ്രയാസം. ഭഗവാനെ അങ്ങനെയൊന്നുമില്ല. അത് ഏവരും കണ്ടു പഠിക്കേണ്ട ഒരു ക്വാളിറ്റിയാണ് ഭഗവാനിൽ നിന്ന്. എന്ത് ജോലി എടുക്കും, കാലി മേയ്ക്കണോ, തേര് തെളിക്കണോ, അല്ലേ, രാജാവായിരിക്കണോ, എല്ലാം ഒരുപോലെ തന്നെ. അപ്പൊ അങ്ങനെ വിശ്വവപുവിൽ നിന്ന് സൗമ്യ വപുവിലേക്കുള്ള മാറ്റം സംഭവിച്ചു കഴിഞ്ഞിരിക്കണു. ഭഗവാന്റെ യഥാർത്ഥ രൂപം കണ്ട് താൻ സ്വസ്ഥനായിരിക്കുന്നു എന്ന് പറയുന്നു. അർജുന ഉവാച ദൃഷ്ട്വേദം മാനുഷം രൂപം തവ സൗമ്യം ജനാർദ്ദന ഇതാനീമസ്മി സംവൃത്ത സചേതാ പ്രകൃതിം ഗതാ. കൃഷ്ണനെ ഇങ്ങനെ സ്വന്തം രൂപത്തിൽ കണ്ടപ്പോൾ അർജുനൻ പറഞ്ഞു, ജനാർദ്ദന, അങ്ങയുടെ അത്യന്തം സുന്ദരമായ ഈ മാനുഷിക ആകാരം കണ്ടിട്ട് ഇപ്പോൾ ഞാൻ മുൻമട്ടിലായി. എന്റെ മനസ്സ് ശാന്തമായി. അപ്പൊ പണ്ടുണ്ടായ മനോഭാവത്തിലേക്ക് തന്നെ മാറി. അപ്പൊ സാധന അനുഷ്ഠിക്കുമ്പോൾ പല അനുഭവം ഉണ്ടാവും നമുക്ക്, അല്ലെ? ഗുരുവാണ് നമുക്കൊക്കെ മാർഗനിർദ്ദേശം നൽകുന്നത്. അർജുനൻ ഈ ഒരു അനുഭവം കൂടെ ആവശ്യമാണ് എന്ന് കണ്ടിട്ടാണ് ഭഗവാൻ വിശ്വരൂപം കാണിച്ചത്. ഇത് മറ്റുള്ളവരോട് കൃഷ്ണൻ വെറും ഒരു മനുഷ്യനാണെന്നും അദ്ദേഹത്തിലുള്ള നിർഗുണ ബ്രഹ്മമാണ് ഗീത ഉപദേശിക്കുന്നതെന്നും ഊന്നി പറയുന്നവർ വായനക്കാരെ വഴിതെറ്റിക്കുകയാണെന്നും അത് ഏറ്റവും വലിയ അനീതിയാണെന്നും ഭഗവത് ഗീത വ്യക്തമാക്കുന്നു. വിശ്വരൂപവും ചതുർഭുജനായ നാരായണ രൂപവും കൈക്കൊണ്ട കൃഷ്ണനെ എങ്ങനെ ഈ സാധാരണ മനുഷ്യൻ എന്ന് പറയാം? പകൽ വെളിച്ചം പോലെ വ്യക്തമാണ് ഭഗവത്ഗീതയിലെ ഉപകരണ ശ്ലോകങ്ങൾ. ഹരേ കൃഷ്ണ. അപ്പൊ ഞാനിത് സ്നേഹാധിക്യത്താല് കാണിച്ചു തരുന്നതാണ് എന്നാണ് ഭഗവാൻ പറയണത്. അപൂർവമായിട്ടുള്ള ദർശനം ഭഗവാൻ ആർക്ക്? അർജുനനോടുള്ള ആ സ്നേഹാധിക്യത്താല്, അല്ലെ, പ്രിയ ഭക്തനാണ്, പ്രിയ ശിഷ്യനാണ്, അതിനാല് കാട്ടിക്കൊടുത്തു പറയാണ് ഭഗവാൻ അത്. ശ്രീ ഭഗവാൻ ഉവാച സുദുർദർശമിതം രൂപം ദൃഷ്ടവാനസി യന്മമ ദേവാപ്യസ്യ രൂപസ്യ നിത്യം ദർശനകാംക്ഷിണ. ഭഗവാൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, നീ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന എന്റെ ഈ രൂപം കാണുവാൻ ഏറെ പ്രയാസമുള്ളതാണ്. ദേവന്മാർ പോലും ഈ പ്രിയതരമായ രൂപത്തെ കാണുവാൻ അവസരം പാർത്തു കഴിയുന്നു. ഇപ്പൊ പറയാണ്, ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കണ രൂപം ഉണ്ടല്ലോ, അത് കാണാൻ വളരെ പ്രയാസാണ്. ഇരുഭുജ രൂപം.
അപ്പൊ ദേവന്മാര് പോലും ഈ പവിത്രമായിട്ടുള്ള ഈ രൂപത്തെ കാണാൻ അവസരം പാർത്തു നിൽക്കുകയാണ് എന്ന്. ഇപ്പൊ പുണ്യം ചെയ്താല് സ്വർഗലോകം ലഭിക്കും അല്ലെ, സുഖലോലുപരായിട്ട് അവിടെ ഇങ്ങനെ വസിക്കാം. എന്നാലേ കർമ്മവാസന ഒടുങ്ങിയാലേ ചിത്തശുദ്ധി വരുള്ളൂ അല്ലെ. ഇവിടെ തന്നെ കർമ്മം ചെയ്ത് കർമ്മവാസന ഒടുങ്ങണം. കർമ്മം ചെയ്താലേ കർമ്മവാസന ഒടുങ്ങും. അത് ഇവിടെ ഈ ഭൂമിയിലേ പറ്റുള്ളൂ. ജോലി ചെയ്താൽ ശമ്പളം ഉണ്ട് അല്ലെ, പക്ഷെ രോഗം വന്നു അപ്പൊ പണം നഷ്ടപ്പെടുകയും ചെയ്യും. എല്ലാം ഉണ്ട്, സുഖമുണ്ട് ദുഃഖവും ഉണ്ട്. ടൂറ് പോകുന്ന പോലെയാ സ്വർഗം എന്ന് പറഞ്ഞാല്. ബഡ്ജറ്റ് അനുസരിച്ചിട്ട് അല്ലെ പിക്നിക്ക് അവസാനിപ്പിച്ച് തിരികെ വരണം. ചിത്തശുദ്ധിക്ക് അവിടെ ഒരു വഴി മാർഗവും ഇല്ല. അതിനുള്ള വേണ്ടിയൊന്നും അല്ല അല്ലെ പിക്നിക്കിന് പോകുന്നത്. അപ്പൊ ഈ ദർശനം എളുപ്പമല്ലാതിരിക്കാനുള്ള കാരണം എടുത്തു പറയാണ് ഇവിടെ സുദുർദർശം എന്ന് പറയുന്നത് ദ്വിഭുജനായ കൃഷ്ണന്റെ സാധാരണ രൂപത്തെ കുറിച്ചാണ്. അത് കൂടുതൽ ഗോപ്യമാണെന്നും ഈ ശ്ലോകം ധ്വനിപ്പിക്കുന്നു. ബ്രഹ്മാവ് ശിവൻ മുതലായ ദേവന്മാർക്ക് പോലും എളുപ്പത്തിൽ ദൃശ്യമല്ലാതെ പറയാണ്. ഈ ദർശനം എളുപ്പമല്ലാതിരിക്കാൻ എന്താ കാരണം? അതീന്ദ്രിയ ദൃഷ്ടിയാൽ ഈ കാണുന്ന രൂപമുണ്ടല്ലോ, അത് വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരില്ല. പിന്നെയോ ഇവയൊന്നും കൊണ്ടല്ല ഭഗവാന്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാവുന്നത്. ഇപ്പൊ ക്ഷേത്രദർശനം, പൂജ ഇവകളൊക്കെ പ്രാഥമിക തലമാണ് അല്ലെ. പടിപടിയായിട്ട് ഭക്തിയിൽ നമ്മൾ ഉയർന്നു പോകണം. അഹന്ത മമത എല്ലാം വിട്ട് ചിത്തശുദ്ധി വരുത്തിയിട്ട് ഭക്തി യോഗത്തിൽ ഭഗവാനെ അറിയണം. അങ്ങനെ ഭഗവാന്റെ ദാസനായിരിക്കാൻ സാധിക്കണം. 53-ാമത്തെ ശ്ലോകം. നഹം വേദൈർന തപസ ന ദാനേന ന ചേജ്യയാ ശക്യൈ ഏവം വിധോ ദ്രഷ്ടും പൃഷ്ടവാനസി മമ. തെറ്റിച്ചു പറഞ്ഞു. 53. നാഹം വേദൈർന തപസ ന ദാനേന ന ചേജ്യയാ ശക്യേവം വിധോ ദ്രഷ്ടും ദൃഷ്ടവാനസി മാം യഥാ. അതീന്ദ്രിയ ദൃഷ്ടിയാൽ നീ കാണുന്ന ഈ രൂപം വേദാധ്യയനം കൊണ്ടോ തപശ്ചര്യ കൊണ്ടോ ദാനയജ്ഞാദികളാലോ കൈവരാവുന്നതല്ല. അവയൊന്നും കൊണ്ടല്ല എൻ്റെ ഈ യഥാർത്ഥ രൂപം ഒരാൾക്ക് പ്രത്യക്ഷമാവുന്നത്. എന്താ അല്ലേ, ക്ഷേത്ര ദർശനം, പൂജയൊക്കെ ഇവകളൊക്കെ പ്രാഥമിക തലമാണെന്ന് നമ്മൾ അറിയണം. പടിപടിയായിട്ട് നമ്മൾ ഭക്തിയിൽ ഉയരണം അല്ലെ. ഭക്തി യോഗത്തില് ഭഗവാനെ അറിയാം. അങ്ങനെ ഭഗവാന്റെ ദാസനായിട്ട് നമുക്ക് ജീവിക്കാം. ഇപ്പൊ അക്ഷരം പഠിക്കുന്നതിലല്ല അല്ലെ, അതല്ല അവസാന തലം. വാക്കുകൾ പഠിക്കണം. അക്ഷരം പഠിച്ചു കഴിഞ്ഞാൽ വാക്യങ്ങൾ വായിച്ച് പഠിക്കണം അല്ലെ. അതുപോലെ പൂജ, ക്ഷേത്ര ദർശനം ഇതൊക്കെ മാത്രം പോരാ. ദർശനം കൊണ്ട് നേടിയെടുക്കേണ്ട കാഴ്ചപ്പാട് ഉണ്ടല്ലോ, അത് മാറണം. ഭൗതിക നേട്ടങ്ങൾക്ക് വേണ്ടിയല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. ഞാൻ ഭക്തൻ എന്ന അഹങ്കാരവും പാടില്ല. ഭഗവാനെ അപ്പോഴും ലഭിക്കില്ല. അഹങ്കാരമൊക്കെ ഭഗവാന് ഏറ്റവും വിരോധമുള്ള കാര്യങ്ങളാണ്. പിന്നെ എങ്ങനെ ഭഗവാനെ അറിയാം എന്ന സംശയത്തിന് മറുപടി പോലെ പറയാണ് 54-ാമത്തെ ശ്ലോകം. ഭക്ത്യാത്വനന്യയാ ശക്യ അഹമേവം വിധോർജുന ജ്ഞാതും ദ്രഷ്ടും ച തത്വേന പ്രവേഷ്ടും ച പരന്തപ. പറയാ ഈ ഭഗവാനെ അറിയണമെന്ന സംശയത്തിനുള്ള മറുപടി ആയിട്ട് പറയാണ്, പ്രിയപ്പെട്ട അർജുന, എന്നിൽ ഏകാഗ്രമായ ഭക്തി കൊണ്ട് മാത്രമേ നിനക്ക് എന്നെ ഇപ്പോൾ കാണുന്ന മട്ടിൽ നേരിട്ട് കാണാനും അറിയാനും സാധിക്കൂ. ഈ മാർഗത്തിൽ കൂടെ മാത്രമേ എൻ്റെ നിഗൂഢതയിലേക്ക് പ്രവേശിക്കാൻ കഴിയൂ. പറയാണ്, എന്നെ ഇപ്പൊ ഈ കാണുന്ന രൂപം ഉണ്ടല്ലോ, ആ രൂപത്തിൽ മാത്രമേ നിനക്ക് നേരിട്ട് കാണാനും അറിയാനും ഒക്കെ സാധ്യമാവുള്ളൂ. അങ്ങനെ മാത്രമാണ് എൻ്റെ നിഗൂഢതയിലേക്ക്, ഗോപ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കാനും നിനക്കാവുള്ളൂ. ഇപ്പൊ 3 ആസക്തികളുണ്ടെന്നാ പറയാ. ലഹരിയോടുണ്ട് ആസക്തി പലർക്ക്. പിന്നെ പലർക്കോ പ്രണയിനിയോട് ആസക്തി ഉണ്ടാവും. പിന്നെ പലർക്കോ എന്ന് വെച്ചാ ബന്ധുക്കളോട്, അമ്മ, അച്ഛൻ, അങ്ങനെ മക്കളോട്. ഇത് 3ഉം ചേർത്ത് വെച്ചിട്ട് ഒരു ആസക്തി ഉണ്ട് വിചാരിക്കുക. അതാണ് ഭഗവാനോട് ഉണ്ടാവേണ്ട ആസക്തി. അങ്ങനത്തെ അത്ര ദൃഢതമമായിട്ടുള്ള
ആസക്തി ഭഗവാനോട് ഉണ്ടെങ്കിലാണ് നമുക്ക് ഭഗവാനെ കിട്ടുക. അപ്പൊ അനന്യ ഭക്തി കൊണ്ടല്ലാതെ എന്നെ പ്രാപിക്കാൻ, എന്നെ കാണാനാവില്ല എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ നദി സമുദ്രത്തിലേക്ക് എന്ന പോലെ ഇങ്ങനെ ഒഴുകണം അല്ലെ? നമ്മുടെ മനസ്സ് ഇങ്ങനെ ഭഗവാനിലേക്ക് ഒഴുകണം. ചാതക പക്ഷി മഴവെള്ളം മാത്രമേ കുടിക്കുള്ളൂ. ഗംഗ, യമുന അല്ലെങ്കിൽ ഫിൽട്ടർ പാനി അതൊന്നും കുടിക്കില്ല. ബിസ്ലേരി ഒന്നും കുടിക്കില്ല അല്ലെ? ജാതക പക്ഷി മഴ പെയ്യുന്ന നേരത്ത് നേരിട്ട് കുടിക്കുകയാണ് ചെയ്യുക. അതുപോലെയാണ് ഗോപികമാര്. അവര് കൃഷ്ണന്റെ ആ ശ്യാമ സുന്ദര രൂപത്തെ മാത്രാണ് അവര് കാണുന്നുള്ളൂ. ഭഗവാന് അനന്തമായിട്ട് രൂപങ്ങളുണ്ട്. അവർക്ക് ഗോവിന്ദൻ മുരളീധരനെ മാത്രമേ അറിയുള്ളൂ. ശ്യാമ ഗോപ രൂപ് എന്നാ അവര് പറയാ അല്ലേ ഗോപികമാര്. അപ്പോ ഒരാള് ലഹരിയോടെ തീവ്രഭക്തിയോടെ ഭഗവാനിൽ ആസക്തമായ ഭഗവാനെ ലഭിക്കും. മനുഷ്യരാശിക്ക് ഒരു അനുഗ്രഹമാണ് കൃഷ്ണാവബോധം. അതിപ്രയത്നം കൊണ്ട് മാത്രം നേടാനാവുന്ന കൃഷ്ണഭക്തിയെ ഉദാരമായി വിതരണം ചെയ്തു പോന്ന ചൈതന്യ മഹാപ്രഭുവാണ് ഏറ്റവും അധികം ദാനശീലനായ വ്യക്തി എന്ന് രൂപഗോസ്വാമി പറയുന്നുണ്ട്. കൃഷ്ണാവബോധം പ്രചരിപ്പിക്കുന്നവർക്ക് അതിനുതകും വിധം ധനം നൽകുകയാണ് ലോകത്തിലെ ഏറ്റവും മഹത്തായ ദാനം. മഹത്തായ ദാനം, അന്നദാനം, മഹാദാനം എന്നൊക്കെ പറയൂ അല്ലെ? പക്ഷെ അതിലൊക്കെ മികച്ച ദാനം ജ്ഞാനദാനം തന്നെയാണ്. നമ്മൾ ഭഗവത്ഗീതയിലൂടെയൊക്കെ നമ്മൾക്ക് ലഭിച്ച ദാനം ഉണ്ടല്ലോ, അത് നമ്മുടെ ചുറ്റുമുള്ള മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുക അല്ലെ? അങ്ങനെ ഇപ്പൊ നമ്മള് എല്ലാവരും ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആ എല്ലാ തയ്യാറെടുപ്പോടുകൂടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ പിന്നെ ഭഗവാനെ അറിയാൻ പറ്റുന്നത് എങ്ങനെയാണ് പറ്റുക എന്നുള്ള സംശയത്തിനൊക്കെ മറുപടി ഭഗവാൻ പറഞ്ഞു കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ഒരു സന്യാസി ആവട്ടെ, ഗുരുജി ആവട്ടെ, പ്രൊഫഷണൽ ആവട്ടെ, സ്റ്റുഡന്റ്, ഹൗസ് വൈഫ്, ആരും ആയിക്കോട്ടെ, പ്രോബ്ലംസ് എല്ലാവർക്കും ഉണ്ടാവും അല്ലെ? ഈ ലോകം ആരെയും വെറുതെ വിടാൻ പോണില്ല. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? മന്ദസ്മിതത്തോടെ നേരിടുക. പ്രോബ്ലംസ് ഒക്കെ വരട്ടെ അല്ലെ? അതിനെ കുറിച്ച് പേടിക്കൊന്നും വേണ്ട. അപ്പൊ എന്താ പറയാ, ചിരിച്ചുകൊണ്ട് നേരിടുക എന്നുള്ളത് നമ്മൾ മാത്രം ഉദ്ദേശിച്ചാൽ ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ് അല്ലെ? ഇപ്പൊ നമ്മുടെ കയ്യിലാണ് ആ കാര്യം ഇരിക്കണത്. പർവ്വതം കയറണം എന്നുണ്ടെങ്കിൽ നമുക്ക് കരഞ്ഞുകൊണ്ട് എന്തിനാലേ കയറണത്? ഭഗവാന് വേണ്ടിയിട്ടാണ് നമ്മൾ ഒരു പ്രവൃത്തി ചെയ്യണേന്ന് വരുമ്പോ സന്തോഷത്തോടെ ചെയ്യാൻ പറ്റും. അങ്ങനെ സന്തോഷത്തോടെ കയറിയാലോ എളുപ്പത്തിൽ അങ്ങ് ടോപ്പില് പെട്ടെന്ന് എത്താനും പറ്റും. അപ്പൊ പഞ്ചഭൂതമല്ലാത്തതൊന്നും ഇവിടെ കാണാൻ ഇല്ല. അതിനാല് ഈ പ്രപഞ്ചം എന്നുള്ള ചിന്ത പോലും അവിടെ ഒരു നാമവും രൂപവും വരുന്നുണ്ട് ഒരു ചിന്തയിൽ പോലും. അതും പഞ്ചഭൂതാത്മകം തന്നെയാണ് എന്ന് പറയാണ്. അപ്പോ എസെൻഷ്യൽ ആയിട്ടുള്ള ഹാപ്പിനെസ് എന്താണ് ഒരു വ്യക്തിക്ക്? ഉറക്കം തന്നെയാണ് പറയും അല്ലെ? അപ്പൊ ചിന്തയില്ലാത്ത ഒരു സമയമാണ് ഉറക്കം. ഉള്ളിലെ സുഖം അതെവിടെയാ ഇരിക്കണത്? ചിന്താരഹിതമായിട്ടുള്ള മനസ്സില് എവിടെയാണ് ഇരിക്കുന്നുണ്ടാവുക അല്ലെ? എന്താ പറയാ, ഈ മഹാഭാരതം അവസാനത്തില് കില പർവ്വത്തില് പറയാൻ ബാക്കി വെച്ച കാര്യങ്ങളുണ്ട്. അത് ഹരിവംശ പുരാണത്തിലാ പറയണത്. എല്ലാം ശ്രീകൃഷ്ണ ലീലകളാണ് അത് പറയണത്. ആരാണോ അസംഖ്യം പ്രപഞ്ചങ്ങളെയൊക്കെ ഉൾക്കൊള്ളുകയും വെളിപ്പെടുത്തുകയും ചെയ്യുന്നത്, അങ്ങനെയുള്ള മഹാവിഷ്ണു ആരുടെ സമഗ്ര വിസ്തരണമാണോ? ആദിപുരുഷനായ ആ ഗോവിന്ദനെ, കൃഷ്ണനെ ഞാൻ ഭജിക്കുന്നു എന്ന്. അതുകൊണ്ട് കൃഷ്ണന്റെ ആ വ്യക്തി രൂപത്തെ സച്ചിദാനന്ദ മൂർത്തിയായ ഭഗവാൻ എന്ന നിലയിൽ ആരാധിക്കുകയാണ് വേണ്ടതെന്ന് വ്യക്തം. അദ്ദേഹമാണ് വിഷ്ണുമൂർത്തി ഭേദങ്ങളുടെയും എല്ലാ അവതാരങ്ങളുടെയും ഉറവിടവും ആദിപുരുഷനുമെന്ന് ഭഗവത്ഗീത പറയും. അപ്പൊ ഭഗവാനെ കാണണോ? 5 കാര്യങ്ങൾ ചെയ്യാൻ പറയാണ് അത്യുജ്വലമായിട്ടുള്ള അവസാന ശ്ലോകത്തില്. 55-ാമത്തെ ശ്ലോകം. മത് കർമ്മ കൃന്മത് പരമോ മദ്ഭക്ത സംഘവർജിത നിർവൈര സർവഭൂതേഷു യസ മാമേതി പാണ്ഡവ. പ്രിയ അർജുന, എന്റെ ശുദ്ധ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കാമ്യകർമ്മങ്ങളുടെയോ ഊഹാപോഹങ്ങളുടെയോ മാലിന്യം കൂടാതെ എനിക്കു വേണ്ടി കർമ്മം ചെയ്യുകയും എന്നെ ജീവിതത്തിന്റെ പരമലക്ഷ്യമായി കരുതുകയും
സർവഭൂതങ്ങളോടും സുഹൃത് രൂപേണ പെരുമാറുകയും ചെയ്യുന്ന ഒരുവൻ നിശ്ചയമായും ഭഗവാനെ തന്നെ പ്രാപിക്കും എന്ന് പറയാണ്. അപ്പൊ അനന്യഭക്തി എന്താണ് എന്നാണ് ഈ ശ്ലോകം നമുക്ക് പറഞ്ഞു തരുന്നത്. എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാന്റെ അർച്ചനയായിട്ട് അഹന്ത ഒട്ടും ഇല്ലാതെ ചെയ്യാം. ഭഗവാനെ അറിയണം എന്ന് മനസ്സിൽ ഉറച്ചവൻ അല്ലെ, കാണുന്നതെല്ലാം ഭഗവാൻ തന്നെ എന്ന് അറിഞ്ഞിട്ട് ഭഗവാനെ ഭജിക്കും. ഹരേ കൃഷ്ണ. അപ്പോ ഇവിടെ എന്താണ്, എല്ലാം ഭഗവാനാണ് എന്ന് വന്നാല് എല്ലാവരും പിന്നെ എൻ്റെ ആയി മാറും അല്ലേ. കാണുന്ന എല്ലാവരും, എല്ലാ ജീവജാലങ്ങളും എന്റേതാണ്, എല്ലാവരും ഭഗവാൻ. അപ്പൊ ആരോടും വൈരമില്ല, നിസ്വാർത്ഥ സ്നേഹം മാത്രാണ് എല്ലാവരോടും. അങ്ങനെയായാലോ ഭഗവാനെ പ്രാപിക്കാം. 5 കാര്യങ്ങൾ ഏതൊക്കെയാ ചെയ്യണ്ടേ? എല്ലാ കർമ്മവും ഭഗവാന്റെ പ്രസന്നതയ്ക്കായിട്ട് ചെയ്യണം. സുപ്രീം ലോർഡ് ഹെഡ് എന്ന പൊസിഷൻ ഭഗവാന്റെ മനസ്സിലാക്കണം. ഭഗവാന്റെ ഭക്തനാവുക, ഭൗതിക നിബന്ധനകളൊക്കെ ഒഴിവാക്കുക. പിന്നെയോ ആരോടും പകയില്ലാതെ എല്ലാ ഭൂതജാലങ്ങളോടും എന്താ പറയാ ദയ ഉണ്ടാവുക. അങ്ങനെയൊക്കെ ജീവിച്ചു കഴിഞ്ഞാൽ ഭഗവാനെ പ്രാപിക്കാം എന്ന് ഭഗവാൻ പറയാണ്. ഹരേ കൃഷ്ണ. എന്നും ഭഗവാനെ കുറിച്ച് ചിന്തിക്കാൻ സാധിക്കണം അല്ലേ. അങ്ങനെയുള്ള അനുഭവം ഉണ്ടാവണം നമുക്ക്. കൃഷ്ണഭക്തൻ സർവ്വജനങ്ങളുടെയും സുഹൃത്തായിരിക്കും. ആത്മീയ അന്തരീക്ഷത്തിലുള്ള കൃഷ്ണലോകം എന്ന ഗ്രഹത്തിൽ സർവോത്തമ പുരുഷനായ ഭഗവാൻ കൃഷ്ണനുമായി ഉറ്റ ബന്ധം പുലർത്താൻ ആഗ്രഹിക്കുന്നവർ കൃഷ്ണന്റെ ഈ നിർദ്ദേശത്തെ അനുസരിക്കുക തന്നെ വേണം. ഭഗവത്ഗീതയുടെ സത്ത് മുഴുവൻ ഈ ശ്ലോകത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അപ്പൊ ഈ 11-ാമത്തെ 55-ാമത്തെ ശ്ലോകം വളരെ ധന്യമായിട്ടുള്ള ഒരു ശ്ലോകാണ്. ഈ ലോകത്തിലെല്ലാം ഞാൻ തന്നെയാണ് എന്ന് വിശ്വരൂപം കാണിച്ചു മനസ്സിലാക്കി തന്നു. താന് ആരെയെല്ലാം വധിക്കാൻ ഉദ്ദേശിച്ചോ അവരെല്ലാം ഭഗവാന്റെ വായിലേക്ക് കടന്നു പോകുന്നു. താൻ കാലസ്വരൂപമാണെന്നും നീ വെറുമൊരു നിമിത്തമാണെന്നും പറയാണ്. അപ്പൊ നിന്നോട് ആധിക്യത്താലാണ് ഞാൻ നിനക്കിത് കാട്ടിത്തന്നത് എന്ന് പറയാണ്. ദേവന്മാർക്ക് പോലും ദുർലഭമാണിത്. അനന്യഭക്തി കൊണ്ടേ ഭഗവാനെ ലഭിക്കുള്ളൂ എന്ന് 55-ാമത്തെ ശ്ലോകത്തിലൂടെ ഭഗവാൻ പറയാണ്. അപ്പൊ അനന്യഭക്തിയിലൂടെ മാത്രമാണ് നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ. അതിന് വേറെ കുറുക്കു വഴികൾ, വേറെ മാർഗങ്ങളൊന്നും തന്നെ ഇല്ല. അത്രയാണ് 11-ാമത്തെ വിശ്വരൂപ ദർശനം എന്നുള്ള അധ്യായത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഇന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഒന്നാമത്തെ ആൻസർ എന്ന് പറഞ്ഞത് സവ്യസാചി ആരാണ്, എന്തുകൊണ്ട്, എങ്ങനെ വിളിക്കുന്നു എന്നുള്ളത്. അമ്പെയ്യുന്നതിൽ വീഴ്ച പറ്റാത്ത ആള് സവ്യസാചി. അമ്പെയ്യുന്നതിൽ കേമൻ. അതെ, അമ്പെയ്യുന്നതിൽ അതിവിദഗ്ധൻ. ഇങ്ങനെ അതുണ്ടോ? ഇടത് കൈക്കൊണ്ടും അർജുനന് അമ്പെയ്യാൻ പറ്റും. അതുകൊണ്ടും കൂടിയാണ് സവ്യസാചി എന്ന് പറയുന്നത്. അങ്ങനെ കേട്ടിട്ടുണ്ടല്ലോ. അങ്ങനെയും പറയാം. ഇടത് കൈ കൊണ്ടാണോ ചെയ്യാന്നൊന്നും അറിയില്ല കേട്ടാ. എന്തായാലും അങ്ങനെയൊക്കെ പറയാം. സവ്യസാചി എന്ന് പറഞ്ഞാൽ ഒരിക്കലും തോൽക്കില്ല. അമ്പെയ്യണേല് അർജുനനെ തോൽപ്പിക്കാൻ ആർക്കും ആവില്ല. ചോദ്യം വായിച്ചില്ലായിരുന്നല്ലോ. വായിക്കൂ. ഒന്നാമത്തെ വായിക്കോ.
എല്ലാ എല്ലാ അവതാരങ്ങളുടെ ഉറവിടം ആരാണ്? ആരാ? ഭഗവാൻ. ഭഗവാന്റെ ഭഗവാൻ. ആ ഭഗവാന്റെ വിശ്വരൂപത്തിലുള്ള പ്രത്യേകത. ആ എന്താ? ഭഗവാന്റെ ആയിരക്കണക്കിന് വർണ്ണങ്ങളുള്ളതും ഭയങ്കരമാണ്. ഭഗവാന്റെ സ്വരൂപങ്ങൾ. എന്താന്ന്? ഭഗവാന്റെ ആയിരക്കണക്കിന് വർണ്ണങ്ങളിലുള്ളതും ദിവ്യവുമായ ഭഗവാന്റെ സ്വരൂപങ്ങൾ. അതാണ് ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ മറ്റു രൂപങ്ങൾ സദാ പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നു. വിശ്വരൂപം ഉണ്ടാവും. അങ്ങനെയല്ല. ഒരു എങ്ങനെ ഭക്തന് പിന്നെ? സാധാരണ രൂപത്തിൽ ഭഗവാനെ ദർശിക്കുവാൻ താല്പര്യം ഉണ്ടാവില്ല. അതിനകത്ത് കിടപ്പുണ്ട്. ഭഗവാന്റെ അതല്ല ആ, മാതാജി. ഇതല്ല മാതാജി, ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. ഭവിക്കുകയും മാതാജി. അതാണ് വിശ്വരൂപം എന്ന് പറയുന്നത് ടെമ്പററി അല്ലേ? അതെ. നിലനിൽക്കുന്നതല്ലല്ലോ. തിരോഭവിക്കുകയും ചെയ്യുന്നതാണ് അത്. അതന്നെയല്ലേ പ്രധാന വ്യത്യാസം. ആണോ? അതെ. അതെ അതെ. ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. തിരോഭവിക്കുകയും ചെയ്യുന്നു. ആ എന്നാ മറ്റുള്ള അവതാര രൂപങ്ങളൊക്കെ പരവ്യോമത്തിൽ എപ്പോഴും ഉള്ളതാണ്. അതാണ്. അതെ. സ്ഥിരമാണ്. ഇത് ടെമ്പററി ആയിട്ട്. ഇപ്പൊ അർജുനൻ ഒന്ന് കാണിക്കാമോ എന്ന് ആവശ്യപ്പെട്ടു. ആ ശരി, അർജുനനല്ലേ പറഞ്ഞത്, പ്രിയ ശിഷ്യനായതുകൊണ്ട് പ്രിയ ഭക്തനായതുകൊണ്ട് ഓക്കെ കാണിക്കാം എന്ന് പറഞ്ഞു. പിന്നെ എല്ലാവർക്കും കാണാൻ സാധിക്കൂല. ഭഗവത് കരുണ മൂലം ആ കഴിവ് സിദ്ധിച്ചവർക്കൊഴികെ ആർക്കും ഈ രൂപം ദൃശ്യമാവില്ല. വിശ്വരൂപം. അതെ. ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്നു. അതല്ലേ വിശ്വരൂപം. അതെ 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 ആ അതിലതെല്ലാം ഉൾക്കൊള്ളുന്നുണ്ട്. അതാണ്. അതെ അതെ. ഭഗവാനെ പ്രപിതാമകൻ എന്ന സംബോധന ചെയ്യുന്ന എന്തുകൊണ്ട്? പ്രപിതാമഹൻ എന്താ? ഭഗവാൻ വായുവാണ്. വായു സർവ്വവ്യാപിയാണ്. എല്ലാ ദേവന്മാരുടെയും പ്രതിനിധിയാണ്. അല്ല, പ്രപഞ്ച സർഗത്തിലെ ആദ്യ ജീവാത്മായ ബ്രഹ്മാവിന്റെയും പിതാവാണ് കൃഷ്ണൻ. ബ്രഹ്മാവിന്റെയും പിതാവാണ് അല്ലെ? ബ്രഹ്മാവിന്റെയും പിതാവുമാണ്. അതിനാൽ ഭഗവാനെ പ്രപിതാമകൻ എന്ന് സംബോധന ചെയ്യുന്നു. അതെ. ഇത്രേ ഉള്ളൂ ക്വസ്റ്റ്യൻ. ആ, നാല് ക്വസ്റ്റ്യനേ ഉള്ളൂ. അധ്യായം വലുതാ അല്ലേ? അതെ അതെ. 4 ക്വസ്റ്റ്യനേ ഉള്ളൂ മാതാജി. പക്ഷെ ഈ പഠിക്കാൻ 11 അധ്യായത്തിലെ 55 ശ്ലോകമാണ് ഏറ്റവും പ്രധാനം. അതെ. അതെ. ഇതെല്ലാരും മാതാജി, ഈ സവ്യസാചി ആരാണ്? എന്താണ് അങ്ങനെ വിളിക്കുന്നത്? ഒന്ന് പറഞ്ഞു കൊടുക്കോ? അമ്പ ചെയ്യുന്നതിൽ വിദഗ്ധനായിട്ടുള്ളത് ആരാ? അർജുനനല്ലേ? അർജുനൻ. ആ അതുകൊണ്ടാ. പരീക്ഷയുണ്ടോ? അപ്പൊ പിന്നെ 12-ാം അധ്യായം കഴിഞ്ഞാ പിറ്റേന്ന് പരീക്ഷ. ഒരധ്യായം എന്ന് പറയാൻ സമയമില്ല. ഒരൊറ്റ ദിവസം കൊണ്ട് ആ അധ്യായം 12-ാം അധ്യായം 20 ശ്ലോകേ ഉള്ളൂ. നാളെ കഴിഞ്ഞാൽ മറ്റന്നാ പരീക്ഷ എന്ന് തന്നെ പറയാ. അല്ലാണ്ട് 12-ാം അധ്യായം കഴിഞ്ഞിട്ട് അങ്ങനെയല്ല. നാളത്തെ കഴിഞ്ഞ മറ്റന്നാ പരീക്ഷ. ഈസി ക്വസ്റ്റ്യൻ ഇട്ട് തന്നാ മതി. ഈസി ക്വസ്റ്റ്യൻ ഇട്ട് തന്നാ മതി. അത്രേ ഉള്ളൂ. ഈസി ക്വസ്റ്റ്യനേ ഉള്ളൂ. നിങ്ങൾ ഉറങ്ങിയിട്ട് എഴുതിയാലും മതി, പാസ്സാവും. മാതാജി, ഇത് കേട്ട് മനസ്സിലാക്കിയിട്ട് ഞങ്ങളുടെ സെന്റൻസിൽ എഴുതാവോ? പിന്നെ സ്വന്തം സെന്റൻസിൽ എഴുതിയാലല്ലേ മാർക്ക് കൂടുതൽ കിട്ടുക. അങ്ങനെ ഈച്ച കോപ്പി അടിച്ചു വെച്ചിട്ട് കാര്യമില്ലല്ലോ. അല്ല, നമ്മൾ മനസ്സിലാക്കി വായിച്ചിരിക്കുന്നത് എഴുതാമല്ലോ. അതെ, അതാണ് വേണ്ടത് എപ്പോഴും. മാതാജി, ഭഗവാന്റെ ശരീരം കാണുന്നത് പാദം, പാതാളം, അതിന് മുകളിൽ 14 ലോകങ്ങൾ പറഞ്ഞു. ആ 14 ലോകങ്ങളുടെ പേരൊന്ന് പറയാമോ? അത് കഴിഞ്ഞ് ഭൂമിയുടെ താഴെയല്ലേ അതളം, വിതളം, തലാതലം, മഹാതലം, അതലം, വിതലം. അതലം, വിതലം ഒന്ന് പറയോ ആരെങ്കിലും? തലാതലം, തലാതലം, ഏറ്റവും ഒടുവില് പാതാളം.
അതലം വിതല സനാതനം ഏയ് സനാതന ഇല്ല കേട്ടാ. സനാതനമില്ല. സുതലം അതലം വിതലം സുതലം തലാതലം മഹാതലം ഞാൻ എടുത്ത് എഴുതിയ അല്ലേ? പാതാളം. ഭാഗവതത്തിലുണ്ട് ഇതെല്ലാം. ആ ഉണ്ട് ഉണ്ട് ഭാഗവതത്തിലുണ്ട്. ഉണ്ട്. ഞാൻ എവിടെയോ പഠിച്ചു. ഇനി മോളിലേക്ക് ഏതൊക്കെയാ? മഹർലോകം, ഭുവർലോകം, ലോകം, ചന്ദ്രലോകം, സത്യലോകം. 6 വേണം കേട്ടോ മോളിലേക്ക്. പറഞ്ഞാട്ട് ഒന്നുകൂടെ പറഞ്ഞാട്ട്. എനിക്കറിയില്ല. സത്യലോകം, അത് കഴിഞ്ഞ് താഴെ ഭൂമി, നമ്മുടെ ഭൂവർലോകം, ഭൂർലോകം, അതിന്റെ മുകളിൽ ഭൂവർലോകം, പ്രേതങ്ങളുടെ, നമ്മുടെ നേരെ മുകളിൽ പ്രേതങ്ങളാ, അതറിയാം. പിന്നെ അതിന്റെ മുകളില് മഹർലോകം, പിന്നെ അതിന്റെ മുകളില് ഒരു ലോകം കൂടി ഉണ്ട്, അത് കഴിഞ്ഞ സത്യലോകം അല്ലേ? അത് ആദ്യം തൊട്ടൊന്നും പറയോ? സുതല ലോകം പറയത്തില്ല. അതെല്ലാം സുതലം സുതലം വിതലം മഹാതലം പാതാള തലാതലം. ലോകല്ലേ? താഴെ ലോകല്ലേ സുതലം? ഇരിക്കുന്നത് ഏത് ലോക മാതാജി? ഭൂർലോകം. ഭൂർലോകം. അതിലാണ് ഭൂവർലോകം, ഭൂവർലോകം, ജനലോകം, തപോലോകം, സത്യലോകം. ഇപ്പൊ എല്ലാം അയ്യാ. എഴുതി വെച്ചിട്ടുണ്ട്. സത്യലോകത്തിന്റെ വേറൊരു പേര് ബ്രഹ്മലോകം. ദാജി, ഞാൻ ആബ്സെന്റ് ആയിരുന്ന ദിവസത്തെ 2 ക്വസ്റ്റ്യൻ എനിക്ക് ആൻസർ കിട്ടിയിട്ടില്ല. ചതുർ ശ്ലോകങ്ങൾ ഏതെല്ലാമാണ്? ഒന്ന് പറഞ്ഞു കൊടുക്കും ആരെങ്കിലും. എനിക്ക് അന്ന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലായിരുന്നല്ലോ. 10-ാം അധ്യായം 8-11 അല്ലേ? 8 മുതൽ 11 വരെ. അതെ, 11 വരെ. വേറെ ഏതാ? ഇനി ഒന്നുകൂടെ ഉണ്ട്. അർജുനൻ എങ്ങനെയാണ് ഭഗവത്ഗീത സ്വീകരിച്ചത്? മാതാജിയുടെ വായിന്ന് കിട്ടിയിരുന്നെന്ന് വരും. ഞാൻ അന്നങ്ങ് എഴുതിപ്പോയേനെ, എനിക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല. പവിത്രം പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവം വിഭും പരബ്രഹ്മം പരംധാമ, ഇവയെല്ലാം ഭഗവാനാണെന്ന് എന്നുള്ള തിരിച്ചറിവോടെ ഭഗവത്ഗീത സ്വീകരിച്ചു. ഓക്കെ. ഇനി അടുത്ത ജീവാത്മാക്കളുടെ 25 പൂർവ്വപിതാക്കന്മാർ ആരല്ല? അത് ഈസി അല്ലേ? 4 കുമാരന്മാര്, സപ്തർഷികള്, 14 മനുക്കള്, പിന്നാരാ? കഴിഞ്ഞില്ലേ? എനിക്ക് കിട്ടിയില്ല. 4 കുമാരന്മാർ, 11 സപ്തർഷികൾ, 7. അതെ, 14 മനുക്കൾ. 11, 7, 18, 4, 22. അടുത്തത് 22 അവിടെ 22 11, 7, 18, 4, 22. കുമാരന്മാര് 4 പേരുണ്ട്. 4 കുമാരന്മാര്, 7 സപ്തർഷികള്, 7 സപ്തർഷികള്, 11 മനുക്കൾ. 25ആയി. 25 പൂർവികരാണ്. അവരിൽ നിന്നാണ് പിന്നെ ഈ ലോകത്തുള്ള എല്ലാ ജീവജാലങ്ങളും ഉണ്ടായി വന്നത്. പിന്നെന്തെങ്കിലും? മാതാജി, രണ്ടാമത്തെ ഒന്ന് പറഞ്ഞേ. ഭഗവാന്റെ വിശ്വരൂപത്തിനുള്ള പ്രത്യേകത. ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോഭവിക്കുകയും ചെയ്യുന്ന അതല്ല, ഭഗവാന്റെ മറ്റവതാരങ്ങളൊക്കെ പെർമനന്റ് ആണ്, സ്ഥിരമാണ്, പരവ്യോമത്തിൽ സ്ഥിതി ചെയ്യുന്നവയാണ്. എന്നാല് ഈ വിശ്വരൂപം എന്ന് പറയുന്നത് താൽക്കാലികമാണ്, ടെമ്പററി ആണ്. അത് അർജുനൻ ആവശ്യപ്പെട്ടു, അതൊന്ന് കാണിച്ചു തരാൻ 10 മിനിറ്റ് അത് കാണിച്ചു, മറിഞ്ഞു. അതാണ് വ്യത്യാസം. വിശ്വരൂപം താൽക്കാലികമായിട്ടുള്ള രൂപമാണ്. മാതാജി, ചതുർശ്ലോകങ്ങള് ചാപ്റ്റർ 10-ത്തെ ആണോ? ഏതാ? അതെ.
ആ ചതുശ്ലോകി അധ്യായം 10. 8-11. അതെന്താ അതിന്റെ ഇമ്പോർട്ടൻസ്? അതല്ലേ അപ്പടി നല്ലത്, അതാ ഭയങ്കര നല്ലത്. ഇതുവരെ ക്ലാസ് കേട്ടിട്ട് മാതാജിക്ക് മനസ്സിലായില്ല? ഇല്ല, ആ ദിവസം ഞാൻ അബ്സെന്റ് ആയിരുന്നു, അത് കാരണം ഞാനത് അതാ പറ്റിയേ. മാതാജി അതല്ലേ പഠിക്കേണ്ടത്. അത് പഠിച്ചാ ഭഗവത്ഗീത പഠിച്ചു മാതാജി, പിന്നെ ഇനി ബാക്കി ഒന്നുമില്ല പഠിക്കാന്. അത് ചതുശ്ലോകി ഭാഗവതം പോലെയാണ് ഇത് ചതുശ്ലോകി ഗീത. ഗീത അതിലെ എസൻസ് ആണ്. ഭഗവത്ഗീതയുടെ ആ സത്ത് കാച്ചി കുറുക്കിയിട്ട് അതിനകത്ത് വെച്ചിരിക്കുക. അപ്പൊ ഭഗവാനാണ് എല്ലാത്തിന്റെയും ഉറവിടം എന്നാണ് 8ാമത്തെ ശ്ലോകം പറയണത്. പിന്നെ 9ാമത്തെ ശ്ലോകം പറയുന്നത് ശുദ്ധ ഭക്തരുടെ ലക്ഷണം പറയുന്നുണ്ട് അല്ലെ? ശുദ്ധ ഭക്തരെ എങ്ങനെയാ? എപ്പോഴും ഭഗവാനെ തന്നെ അല്ലെ സ്മരിച്ചുകൊണ്ട് ഭഗവാന് വേണ്ടിയിട്ടുള്ള പ്രവൃത്തികൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ചെയ്യുക. അങ്ങനെ 10ാമത്തേൽ എന്ത് പറയും? ഭക്തർക്ക് വേണ്ടുന്ന ഭഗവാനെ കുറിച്ച് പൂർണ്ണ അറിവ് കിട്ടാൻ വേണ്ടുന്ന ആ ബുദ്ധി ഉണ്ടല്ലോ, അത് ബുദ്ധിവിശേഷം ഞാൻ തന്നെയാണ് നൽകാന്ന്. ഭഗവാൻ തന്നെ ഉള്ളിലിരുന്ന് അത് വെളിവാക്കി തരും ആ അറിവ്. പിന്നെ 11ാമത്തേല് പറയണത് എന്താണെന്നറിയോ? എല്ലാവരുടെയും അകത്ത് അങ്ങോട്ട് ഭഗവാൻ കയറിയിരിക്കും. കയറി ഇരുന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? ആ ജ്ഞാനപ്രകാശം, ആ ടോർച്ച് ലൈറ്റ് അങ്ങോട്ട് കത്തിക്കും അവിടെ ഇരുന്ന്. ആ ജ്ഞാനപ്രകാശം ജ്വലിക്കുമ്പോഴേ ഈ അജ്ഞാനമാകുന്ന അന്ധകാരമൊക്കെ അങ്ങോട്ട് നീങ്ങിപ്പോവും. അപ്പോ അതൊക്കെയാണ് പഠിക്കേണ്ട കാര്യങ്ങൾ. ആ 4 ശ്ലോകം ശരിയായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പിന്നെ ഭഗവത്ഗീത അടച്ചു വെക്കാം. മാതാജി ചുരുക്കത്തിൽ എല്ലാം ഭഗവാനാണെന്നാണ് ഭഗവത്ഗീതയിൽ എല്ലാം ഭഗവാനാണ്. അതെ, അതങ്ങോട്ട് നമ്മുടെ മനസ്സിൽ ഉറയ്ക്കാൻ വേണ്ടിയിട്ട് ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ അങ്ങനെ പറഞ്ഞു തരികയാണ്. അവിടുന്ന് തന്നെ പറഞ്ഞു തരികയാണ്. അതെ, ഭഗവാൻ തന്നെയാ പറയണേ. ഭഗവാൻ അറിയേ എന്റെ മക്കളൊക്കെ മണ്ടന്മാരാണ് എന്നുള്ളത്. അപ്പൊ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയന്നെ ഉറക്കണ്ടേ നമ്മുടെ ബുദ്ധിയില്. നമ്മുടെ ടോർച്ച് ലൈറ്റ് മിന്നി കത്തയാണ്. ഇനി അത് മുഴുവൻ പ്രകാശിക്കണം. അതന്നെ, സൂര്യന്റെ പോലെ ഉജ്ജ്വല പ്രകാശാവണ വരയ്ക്ക് നമ്മളത് മനസ്സിലാക്കണം എന്ന് പറഞ്ഞിട്ട് ഭഗവാന് പിന്നെ ഒരു മടിയില്ല. ഇങ്ങനെ പറയന്നെ എല്ലാ അധ്യായത്തിലൂടെയും പറഞ്ഞ്. മാതാജി പറഞ്ഞതില്ലയോ വിശ്വരൂപത്തില് ഒരു സൂര്യ ഭഗവാനെ കാണാൻ നമ്മളാലെ പറ്റുന്നില്ല. 1000 സൂര്യന്മാര് ഭഗവാനിൽ ജ്വലിച്ചു എന്ന് പറഞ്ഞപ്പോ എനിക്ക് അത് തന്നെ ചിന്തിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിപ്പോയി. എന്താണ് ഭഗവാൻ? അയ്യോ, ഭയന്നുപോയി. കണ്ണഞ്ചിപ്പിക്കോ നമ്മളെ പോലെ ഈ മാംസ ചക്ഷുസ് കൊണ്ടൊന്നും നോക്കാൻ പറ്റില്ല. കണ്ണ് അടിച്ചു ഫ്യൂസ് ഊരി പോവും കണ്ണിന്റെ. അതിനാ ദിവ്യ ചക്ഷുഷ് കൊടുത്തത് അല്ലേ? ഭഗവാനെ ഹരേ കൃഷ്ണ. വർണ്ണിച്ച തീരത്തില്ല മാതാജി. പറഞ്ഞാലും തീരില്ല. അവർണ്ണനീയം. ഇനി നാളത്തെ ഉണ്ട്. ഭക്തി യോഗം. എന്താ സൂപ്പർ ആയിട്ടുള്ള ഒരു അധ്യായം. അതിലും സൂപ്പർ. ഓരോന്ന് കാണുമ്പോഴും നമുക്ക് തോന്നും അതാണ് ഏറ്റവും സൂപ്പർ എന്ന് തോന്നും. അതായത് ഇതില് നമ്മുടെ ഭഗവത്ഗീതയിൽ ഇത്ര അധ്യായം ഉള്ളതിൽ വിശ്വരൂപമാണോ ഏറ്റവും ഇമ്പോർട്ടന്റ്? അല്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടമാണ്. ആ വിശ്വരൂപം, അതിന്റെ വർണ്ണന, അതൊക്കെ ചിലവർക്ക് വളരെ ഇഷ്ടാവും. പക്ഷെ ചിലവര് പറയും രാജവിദ്യ, രാജഗുഹ്യ യോഗം അത്രയ്ക്ക് മഹനീയമായിട്ടുള്ള ഒരു അധ്യായം ഇല്ല എന്ന് പറയണവര്. അതല്ല, ചിലവര് പറയും ഭക്തി യോഗം. ആ 20 ശ്ലോകങ്ങളുണ്ടല്ലോ, കാച്ചി കുറുക്കിയിട്ട് ഇങ്ങനെ വെച്ചിരിക്കുക ഭഗവത്ഗീത എന്ന് പറയും. അങ്ങനെ പലരുടെയും ഭാവന അനുസരിച്ച് പല അധ്യായങ്ങളും. 2ാം അധ്യായം ഉണ്ടല്ലോ, അത് പഠിച്ചാൽ പിന്നെ വേറെ ഭഗവത്ഗീത പിന്നെ അടച്ചു വെക്കാം നമുക്ക് എന്ന് പറയും. സാരസംഗ്രഹമാണ് ഭഗവത്ഗീതയുടെ 2ാം അധ്യായം. കർമ്മയോഗം ഉണ്ട്, ജ്ഞാനയോഗം ഉണ്ട്, ഭക്തിയോഗം എല്ലാം അതിൽ പറയുന്നുണ്ട്. 18 അധ്യായവും ഇമ്പോർട്ടന്റ്. അതെ, അതില് ചിലത് മനസ്സിലാക്കാൻ ഏറ്റവും ഈസിയാണ്. ഇപ്പൊ 14ാം അധ്യായം ഒക്കെ മനസ്സിലാക്കാൻ വളരെ എളുപ്പമാണ്. 15ാം അധ്യായം മനസ്സിലാക്കി എടുക്കാൻ ഒന്ന് വിയർക്കണം, എന്നാലേ മനസ്സിലാവുള്ളൂ 15ാമത്തെ അധ്യായം. എന്നെ ഒത്തിരി സ്വാധീനിച്ചു മാതാജി. ഭഗവാൻ ഇങ്ങനെ ആയിരുന്നോ? നമുക്ക് ദ്വിഭുജമുള്ള ഭഗവാനെ മാത്രമേ അറിയത്തുള്ളൂ. ഇങ്ങനെ ആയിരുന്നോ എന്ന് വെച്ച് ഭഗവാനെ അങ്ങ് വണങ്ങ സാഷ്ടാംഗം ചെയ്യാൻ തോന്നുവാ. അതെ,
11-ാം അധ്യായം. പിന്നെ ആ 10-ാം അധ്യായത്തിലെ ആ അവസാനത്തെ ആ 2 ശ്ലോകങ്ങള് പഠിച്ചാല് പിന്നെ ഒന്നും പഠിക്കണ്ടെന്ന് പറയും. അതുപോലെയാണ്. പറയും ഭഗവാൻ പറയും ഇവിടെ ഈ കാണുന്ന തേജസ്സും ഓജസ്സുമുള്ള എല്ലാം ഈ പ്രപഞ്ചത്തിലെ നിലനിർത്തുന്നതെല്ലാം എന്റെ ഒരു അംശശക്തി കൊണ്ടാണ് എന്ന് ഭഗവാന്റെ ആ ശക്തിയുടെ ഒരു കണിക മാത്രമാണ് വേണ്ടി വന്നുള്ളൂ. അപ്പൊ ഭഗവാന്റെ അചിന്ത്യ ശക്തിയെ കുറിച്ചിട്ട് ഒന്ന് നമ്മള് ഭാവനയിൽ കണ്ടു നോക്കൂ. അപ്പൊ ആരാ ഭഗവാൻ അല്ലേ? ഇത്ര ശ്രേഷ്ഠതമനായിട്ടുള്ള ആ ഭഗവാനെ നമുക്കൊക്കെ അറിയാൻ കഴിയോ ഈ ജന്മത്തില് അല്ലേ? അതെ. അങ്ങനെ ഓരോന്നും നമ്മൾ ഇങ്ങനെ വിശകലനം ചെയ്ത് തോന്നിയ അപ്പോഴാണ് നമുക്ക് ആ ഭഗവത്ഗീതയുടെ ഭംഗി ആസ്വദിക്കാൻ സാധിക്കുക. ഭഗവത്ഗീത ഇപ്പൊ ഒരു ഗാർലൻഡാ വിചാരിക്കുക, എത്ര നല്ല ഇറക്കമുള്ള ഒരു ഗാർലൻഡ്, നല്ലൊരു മാല ഇട്ടിട്ടുണ്ട് നമ്മൾ വിചാരിക്കുക. അതിൽ പതിച്ച രത്നക്കല്ലുകളാണ്. പല പല ശ്ലോകങ്ങൾ നമുക്ക് നോക്കുമ്പോൾ മനസ്സിലാക്കാൻ പറ്റും. ആ മാലയിലുള്ള ആ ഗോൾഡ് ജുവല്ലറിയിലുള്ള പതിച്ചിട്ടുള്ള രത്നക്കല്ലുകളായിട്ടുള്ള കുറെ അധികം ശ്ലോകങ്ങളുണ്ട്. 108 ശ്ലോകങ്ങളോളം തന്നെ പറയാം. ഗേത്ര ഗവൺമെന്റ് സ്കൂളിലേക്ക് ഭഗവത്ഗീത പുതിയ എഴുതി കൊടുത്തേക്കാണല്ലോ പഠിക്കാൻ. നിർബന്ധമായിട്ടും പഠിപ്പിക്കണം. കാരണം അത്യാവശ്യ, കാരണം പിള്ളേര് കുട്ടികളാണ് ശരിക്കും ഇത് പഠിക്കേണ്ടത് അല്ലെ? ചെറുപ്പത്തിലേ പഠിക്കണം. അല്ലാണ്ട് നമ്മുടെ പോലെ പ്രായമായിട്ടുള്ളല്ല പഠിക്കേണ്ടത്. ചെറുപ്പത്തിലേ പഠിച്ചാലുണ്ടല്ലോ അവർക്ക് ജീവിത വിജയം സാധ്യമാവും. ആയിപ്പോയേനെ ഞാൻ. അതെ, വിദേശത്ത് 100ഓളം വിദേശ സർവകലാശാലകളിലെ ഭഗവത്ഗീത കമ്പൽസറി പാഠ്യവിഷയമാണ്. നന്നായി ചൊല്ലണുണ്ട് എല്ലാവരും. ചൊല്ലല് മാത്രല്ല, മനസ്സിലാക്കിയിട്ട് അവർക്ക് പേപ്പർ പരീക്ഷ എഴുതി പാസ്സാവണം ഭഗവത്ഗീതയുടെ. വിദ്യാലയത്തിൽ പഠിപ്പിക്കുന്നുണ്ട്, അമൃത വിദ്യാലയത്തില് എല്ലാം പഠിപ്പിക്കുന്നുണ്ട് ഇത്. ബാക്കി ഇന്ത്യയില് എവിടെയും സ്കൂളുകളില് ഇല്ല. ഇവിടെ ഞങ്ങളെ ചിന്മയ വിദ്യാലയത്തില് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷെ വിവർത്തനൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടോ? ശരിക്കും ക്ലാസ് എടുക്കുന്നുണ്ട് തോന്നുന്നു. അതുപോലെ നല്ല വായിക്കാനും അതിന്റെ അർത്ഥവും. അവിടെ സംസ്കൃതം ഒക്കെ ഉണ്ടല്ലോ. ഞാൻ സംസ്കൃതം പഠിക്കാൻ പരീക്ഷയ്ക്ക് എഴുതാൻ പോണ അവിടെയാണ് ചിന്മയ. അവിടെ അടുത്ത് തന്നെ, എന്റെ വീടിന്റെ അടുത്താണ്, കോഴിക്കോട്. ഭാരതീയ വിദ്യാനികേതന്റെ എല്ലാവരും പഠിപ്പിക്കുന്നുണ്ട്. ഭാരതീയ വിദ്യാനികേതന്റെ അണ്ടറിലുള്ള സ്കൂൾസ് ഒക്കെ പഠിപ്പിക്കുന്നുണ്ട്. അതെ, കൊച്ചു കുഞ്ഞുങ്ങളാ മാതാജി എല്ലാം ചൊല്ലുകയും നമുക്ക് അതിശയം തോന്നും. അതെ, ചൊല്ലും അതുപോലെ ഗീത ഉൾക്കൊള്ളുകയും പ്രായോഗികമാക്കുകയും ചെയ്യേണ്ടത് ചെറുപ്പക്കാരാണ്. ഈ അമൃത ടിവിയിലുണ്ടായിരുന്നു മത്സരം കുട്ടികൾക്ക്. എന്ത് പോലെ ചൊല്ലുമ്പോൾ അതിശയം തോന്നിപ്പോ. ചെറിയ മക്കള് ഫുള്ള് ബൈഹാർട്ട് പഠിച്ചിട്ട് പറയുകയും ചെയ്യും. പിന്നെ മാതാജി ഞങ്ങളുടെ അടുത്താണ്, വള്ളിക്കാവ് അടുത്താണ് മാതാജിയുടെ. മംഗളാരതിയിൽ ഒരു കൊച്ചുകുട്ടി ചെല്ലുന്നുണ്ടല്ലോ മാതാജി. മംഗളാരതിയിൽ നമ്മുടെ ഐശ്വര്യ മാതാജിയുടെ മോനല്ലേ അത്? അതെ, ഐശ്വര്യ മാതാജിയുടെ മോനാണത്. ജഗന്നാഥ് മാതാജിയുടെ മോനാണ്. ജഗന്നാഥ് നല്ല പോലെ ചെല്ലുന്നുണ്ട്. അത് നമുക്ക് ഐശ്വര്യ മാതാജി ക്ലാസ് എടുക്കുമ്പോ ഓരോ ശ്ലോകമൊക്കെ പഠിച്ചിട്ട് ഭഗവത്ഗീതയിലൊക്കെ ചൊല്ലും. പറയും, മാതാജി പറയും, ഇത് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ചൊല്ലാൻ അവന് അവസരം കൊടുത്തില്ലെങ്കിൽ ഇന്ന് രാത്രി എന്നെ ഉറക്കില്ല അവന്ന് പറയും. ശ്ലോകം പഠിച്ചു വെച്ചിട്ട് ക്ലാസ്സിൽ നിന്നിട്ട് മോനെ കൊണ്ട് ചൊല്ലും. അപ്പൊ ഞങ്ങളൊക്കെ നന്നായിണ്ടെന്ന് പറയുമ്പോ ഇഷ്ടാവും. ഇനി ഒന്നുകൂടെ പഠിച്ചാലോ കുറെ കൂടെ അല്ലേ? അല്ലേ ഒന്നുകൂടെ ഭഗവത്ഗീത വരൂലോ. ഭക്തിശാസ്ത്രയിൽ ഇനി വീണ്ടും ഭഗവത്ഗീത പഠിക്കണം. അത് ക്ലോസ്ഡ് ബുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ എഴുതണം, ഓപ്പൺ ബുക്ക് എസ്സേസ് എഴുതണം. അപ്പൊ നമ്മള് ഭഗവത്ഗീതയിൽ അങ്ങോട്ട് കടന്ന് മുങ്ങി കുളിക്കും. നമ്മൾ പഠിക്കണം എന്ന് വിചാരിച്ച ഞാൻ ഇന്നലെ 5 ശ്ലോകം ബൈഹാർട്ട് പഠിച്ചു. ഇന്നലെ മെനക്കെട്ടിട്ട്.
ആദ്യത്തെ 5 നമ്മൾ പഠിക്കുക അത്ര തന്നെ. ഹരേ കൃഷ്ണ. പണ്ട് ഞങ്ങള് ലെവൽ 2 പഠിക്കുമ്പോ ഓരോ അധ്യായത്തിൽ നിന്നും 4 ശ്ലോകം വീതം ബൈഹാർട്ട് പഠിക്കണം, പരീക്ഷയുണ്ട്. ഇപ്പോഴുള്ളവർക്ക് പേടിയായ കാരണം ഞങ്ങള് അത് വേണ്ട വെച്ചതാ. ഇപ്പൊ ഞങ്ങള് പഠിച്ചപ്പോ ബൈഹാർട്ട് പഠിച്ച് കേൾപ്പിക്കാം. അന്നേരമല്ലേ ഞങ്ങൾ പഠിക്കത്തുള്ളൂ. ബൈഹാർട്ട് പഠിച്ച് കേൾപ്പിക്കാം, എന്നാലല്ലേ പഠിക്കുള്ളൂ. ഞങ്ങൾക്ക് ബൈഹാർട്ട് കമ്പൽസറി ആയിരുന്നു, ശ്ലോക പരീക്ഷയുണ്ട്, അങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ ഉള്ളവര് പിന്നെ പരീക്ഷ എന്ന് കേൾക്കുമ്പോഴേ അവര് ഭയപ്പെട്ട് പിന്മാറുക. അപ്പൊ പിന്നെ ശ്ലോകം കൂടി, അപ്പൊ ചിലവര് പറയും ഞങ്ങക്ക് പ്രായമായി, ഞങ്ങക്ക് ഓർമ്മ കിട്ടുന്നില്ല. അപ്പൊ പിന്നെ നമ്മൾ വിചാരിച്ചു ചാൻഡിങ് പരീക്ഷ വേണ്ട, ശ്ലോക ചാൻഡിങ് ആർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നല്ല ഇമ്പോർട്ടന്റ് ശ്ലോകമാണെന്ന് നമ്മൾ പറയാ, വേണ്ടവര് പഠിച്ചോട്ടെ, അങ്ങനെയാക്കി. പിന്നെ എന്റെ അമ്മ ചൊല്ലുമായിരുന്നു 18 അധ്യായം എല്ലാ ശ്ലോകങ്ങളും ബൈഹാർട്ട്. അതെയോ? അമ്മ ചെറുതിലെ ചെറുപ്പത്തിലേ പഠിക്കണം. അപ്പൊ 700 ശ്ലോകം ബൈഹാർട്ട് പഠിക്കും പറ്റും.